ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 हरे രാമ कृष्णा। രാമ हरे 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 माता जी। जन चला गया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरो श्रीयुधापदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं श्रीकृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सगणललिता श्रीविशाखान्वितं च हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिकान्त राधाकान्त नमोस्तुते तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी शपानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्येव पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमः विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपदागस्वामिनि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाशातीर्थधारिणे देव श्रीकृष्ण चैतन्य प्रभो नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण। हरे कृष्ण माता जी। हरे कृष्ण माता जी। പിന്നെ നമ്മള് 12ാമത്തെ അധ്യായത്തിലാണല്ലേ, ഭക്തിയോഗത്തിന്റെ അവസാനത്തെ അധ്യായമാണ് ഇന്ന്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അധ്യായമാണ് കേട്ടോ. അപ്പൊ ഇതിലധികം ഇപ്പൊ എന്താ പറയാ, നമ്മള് ജ്ഞാന യോഗ മിശ്ര ഭക്തി അല്ലെങ്കിൽ ജ്ഞാനമിശ്ര ഭക്തി എന്നൊക്കെ പറയും. അതും ഭക്തിയോഗങ്ങളും ഭക്തിയോഗവും ശരിക്കും ഭക്തി സേവനങ്ങളും രണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ് ഇതിലത്തെ ശ്ലോകങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അർജുനന് ഭഗവാൻ ഇപ്പൊ ഇതിനു മുമ്പ് എന്താണ് നമ്മൾ 11ാമത്തെ അധ്യായത്തില് ഭഗവാന്റെ ഒരു വിശ്വരൂപ ദർശനമാണ് ഉണ്ടായത് അല്ലെ. ഭഗവാൻ അർജുനൻ എന്ത് പറയും, അങ്ങയുടെ വിഭൂതികളെ കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് കേട്ടു, എനിക്കെല്ലാം മനസ്സിലായി, എന്റെ മനസ്സിലെ സംശയങ്ങളൊക്കെ തീർന്നു, പക്ഷേ എന്ത് വേണം, എനിക്ക് അങ്ങയുടെ ആ വിഭൂതികളൊക്കെ ഒന്ന് എനിക്ക് കാണണം എന്ന് പറയുകയാണ്. അപ്പോഴാണ് ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നത് അല്ലെ വിശ്വരൂപം. ആ വിശ്വരൂപം എങ്ങനെയായിരുന്നു? അപ്പൊ എന്തുകൊണ്ടാണ് അർജുനൻ വിശ്വരൂപം കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞതെന്നാണ് പറഞ്ഞത്? അർജുനന് വേണ്ടിയിട്ടാണോ? ഹരേ കൃഷ്ണ. എല്ലാവരും ഒന്ന് മ്യൂട്ടിലാവാമോ? ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പോ എന്തിനു വേണ്ടിയിട്ടാണ് അർജുനൻ വിശ്വരൂപം കാണണമെന്ന് പറഞ്ഞത്? വരും തലമുറയിലുള്ള ആൾക്കാർക്ക് ഭഗവാനോടുള്ള വിശ്വാസം കുറച്ചും കൂടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ആർക്കും സംശയം വരരുത് അത് ഭഗവാനല്ല എന്നുള്ളത്. അതായത് ഈ അവതാരം എടുത്തു വന്നിരിക്കുന്ന ആ കൃഷ്ണനായിട്ടുള്ള ഭഗവാൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യരൂപമല്ല, അത് യഥാർത്ഥത്തിൽ ഭഗവാനാണ് എന്നുള്ളത് എങ്ങനെയാണ് മനസ്സിലായത്? ആ ഭഗവാന്റെ ആ മനുഷ്യരൂപത്തിൽ നിന്നാണ് ഭഗവാൻ എന്തായിട്ട് മാറിയത്? വിശ്വരൂപം കാണിച്ചു കൊടുത്തത് അല്ലെ. അതുപോലെ ആ വിശ്വരൂപം കഴിഞ്ഞിട്ട് പിന്നെ എന്താണ്? ചതുർബാഹു രൂപം കാണിച്ചു. വീണ്ടും ആ പഴയ രീതിയിലേക്ക് തിരിച്ചു വന്നു. അപ്പോ ഒരു തന്റെ ഉള്ളിൽ ഇല്ലാത്ത ഒന്നിനെ നമ്മൾക്ക് കാണിക്കാനായിട്ട് സാധിക്കൂ? ഇല്ല. ആ ഭഗവാന്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന വിശ്വരൂപത്തിനെയാണ് പുറത്തേക്ക് കൊണ്ടുവന്നത്. അതുപോലെ വേറെ ഏത് രൂപമാണ്? അത് ചതുർബാഹു രൂപം. അപ്പൊ ഇതെല്ലാം ഭഗവാന്റെ തന്നെ വ്യത്യസ്ത രൂപങ്ങളാണ്. അപ്പൊ ഞാൻ സ്വയം ഭഗവാനാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു മനുഷ്യനല്ല എന്നുള്ള ഒരു പ്രൂഫാണ് അവിടെ അർജുനൻ ഈ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഭഗവാൻ നമ്മൾക്ക് നൽകിയത്. അപ്പോൾ അർജുനൻ ഒരു ശുദ്ധഭക്തനായതുകൊണ്ട് ഈ ദർശനം ഇല്ലെങ്കിൽ കൂടി അർജുനന് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾക്ക് വേണ്ടിയിട്ട്, അടുത്ത തലമുറകൾക്ക് വേണ്ടിയിട്ടാണ് അത് കാണിച്ചത്. പിന്നെയോ ഭഗവാനാണെന്ന് സ്വയം അവകാശപ്പെടുന്ന ആൾക്കാർക്ക്, ഇനി ഭാവിയിൽ വന്നിട്ട് പലരും ഇങ്ങനെ വരും അല്ലെ, കുറെ യോഗസിദ്ധികളൊക്കെ കൊണ്ടുവന്നിട്ട് പറയും ഞാൻ ഭഗവാനാണ്, എനിക്ക് ഇന്നതൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെ അവകാശപ്പെടുന്ന ആൾക്കാരുടെ അടുത്ത് വിശ്വരൂപ ദർശനം കാണിക്കാമെന്ന് നമ്മൾക്ക് പറയാം. കാരണം ഭഗവാൻ വിശ്വരൂപ ദർശനം കാണിച്ചു. അപ്പൊ ഭഗവാൻ എപ്പോഴാണെങ്കിലും വിശ്വരൂപ ദർശനം കാണിക്കാൻ സാധിക്കും അല്ലെ. പക്ഷെ ഭഗവാൻ അല്ലാത്ത ഒരാൾക്ക് തീർച്ചയായിട്ടും ആ വിശ്വരൂപത്തെ കാണിക്കാനായിട്ട് പറ്റില്ല, ചതുർബാഹു രൂപം കാണിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ അത് ഒരു ടെസ്റ്റിംഗ് കൂടിയാണ് നമ്മൾക്ക്, അവരെ അതായത് ഇരുത്താനായിട്ട് ഉള്ള ഒരു ഇതും കൂടി ആയിട്ടാണ് അർജുനൻ പിന്നെ അർജുനന് കാണുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു അല്ലെ. ഇത്രയും വിഭൂതികൾ കേൾക്കുമ്പോൾ അതെല്ലാം ചേർന്ന ആ രൂപം എങ്ങനെയായിരിക്കും എന്നറിയാനുള്ള ഒരു മോഹം കൂടി അർജുനൻ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് വിശ്വരൂപം കാണിക്കുന്നത്. അപ്പൊ ഈ വിശ്വരൂപം കാണിച്ചു കഴിയുമ്പോൾ അർജുനന് പൂർണ്ണ ബോധ്യം എന്താണ്? എന്തെങ്കിലും ഒരു ഡൗട്ട്, ഒരു കണിക മനസ്സിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കൂടി അത് ക്ലിയർ ആയില്ല. എന്താണ്? അത് ഭഗവാൻ തന്നെയാണ്.
പൂർണ്ണമായിട്ടും എന്താണ് അചിന്ത്യമാണ് ആ രൂപം എന്നുള്ളത് മനസ്സിലായി. അർജുനന് സംഭ്രാന്തനാവുകയാണ് ചെയ്തത്, അല്ലെ, പേടി വരികയാണ് ചെയ്തത് ആ രൂപം കണ്ടിട്ട്. അപ്പൊ ഇനി വീണ്ടും ഭക്തിയോഗത്തെ കുറിച്ചിട്ട് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ ഭഗവാന്റെ അടുത്തുനിന്ന്. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പര്യുപാസതേ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം യോഗവിത്തമാഹ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പൊ വിശ്വരൂപം കണ്ട് പരമ ദിവ്യോത്തമ പുരുഷനാണെന്ന് പൂർണ്ണമായിട്ടും സറണ്ടർ ആയില്ല. എന്താ പറഞ്ഞത്? ഹേ യാദവ, ഞാൻ എന്റെ അറിവില്ലായ്മ കൊണ്ട് എന്ത് വിളിച്ചു? ഹേ യാദവ എന്നൊക്കെ വിളിച്ചു. അതുപോലെ തന്നെ ഹേ സഖേ എന്നൊക്കെ വിളിച്ചു എന്നൊക്കെ പറഞ്ഞു, അല്ലെ? അതിനെല്ലാം മാപ്പ് ചോദിക്കുകയാണ്. എങ്ങനെയാണ് അർജുനൻ മാപ്പ് തരാൻ പറയുന്നത്? ഒരു പിതാവ് മകനോട് ക്ഷമിക്കുന്നത് പോലെ, അതുപോലെ തന്നെ എന്താണ്, ഒരു സുഹൃത്ത് മറ്റൊരു സുഹൃത്തിനോട് ക്ഷമിക്കുന്നത് പോലെ, ഒരു ഭാര്യയോട് ഭർത്താവ് ക്ഷമിക്കുന്നത് പോലെ എന്നോട് ക്ഷമിക്കണം എന്നാണ്, അല്ലെ? തദ്വിദ്ധി പ്രണിപാതേന തസ്മാത് പ്രണമ്യ പ്രണിതായകായം, തസ്മാത് പ്രണമ്യ പ്രണിതായകായം എന്ന് പറയുന്ന ഒരു ശ്ലോകമാണ് ഇവിടെ ഈ ഇങ്ങനെ പറയുന്നത്. എന്താണ്? ഒരു പിതാവിന് തസ്മാത് പ്രണമ്യ പ്രണിതായകായം പ്രസാദയേ ത്വാമഹമീശമീഡ്യം പിതേവ പുത്രസ്യ സഖേവ സഖ്യുഹു പ്രിയ പ്രിയായാർഹസി ദേവ സോഢും എന്നുള്ളതാണ് ആ ശ്ലോകം. അപ്പൊ എന്താണ്? ഒരു പിതാവ് അങ്ങനെ ഭഗവാനോട് ക്ഷമിക്കാൻ പറയുകയാണ്, അല്ലെ? അപ്പൊ പൂർണ്ണമായിട്ടും ഒരു ഭഗവാനോടുള്ള ഒരു സേവക മനോഭാവത്തോടു കൂടി, ആദരവോട് കൂടിയിട്ട്, സ്നേഹത്തോട് കൂടിയിട്ട്, എല്ലാ വികാരങ്ങളും കൂടി ചേർന്നിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പൊ അർജുനൻ ഉള്ളത്. അപ്പൊ ആ ഒരു മനോഭാവത്തോട് കൂടിയിട്ട് അർജുനൻ ചോദിക്കുകയാണ് എന്തെന്ന്? എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അപ്പൊ എന്താണ് ചോദ്യം? അപ്പൊ എപ്പോഴും ഭക്തിയുക്ത സേവനങ്ങൾ ചെയ്യുന്ന ആൾക്കാർ, ഭക്തിയുക്ത സേവനങ്ങൾ ചെയ്താൽ എന്റെ അടുത്ത് എത്താം അർജുന പറഞ്ഞു, അല്ലെ? അതുപോലെ തന്നെ നമ്മൾക്ക് മറ്റൊന്ന് പറഞ്ഞു തന്നു, ഹഠയോഗ, അഷ്ടാംഗ യോഗ ഒക്കെ അതിനെക്കുറിച്ചും ഭഗവാൻ വിസ്തരിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്, അല്ലെ? അപ്പൊ എന്താണ്, അതാണോ നല്ലത്? എനിക്ക് രൂപമില്ല എന്ന് കരുതി ആ അവ്യക്ത ബ്രഹ്മത്തെ, ബ്രഹ്മജ്യോതിയെ ആരാധിക്കുന്നവരാണോ കൂടുതൽ ശ്രേഷ്ഠർ, അതോ ഭക്തിയുക്ത സേവനങ്ങൾ ചെയ്യുന്നവരാണോ എന്ന് ചോദിക്കുകയാണ് അർജുനൻ. പരമസത്യത്തെ സാക്ഷാത്കരിക്കാൻ ഉതകുന്ന വിവിധ പ്രക്രിയകളിൽ ഏറ്റവും ഉത്തമം ഭക്തിയോഗമാണ്. കൃഷ്ണന്റെ വ്യക്തിഗത രൂപത്തിൽ ആസക്തനാവുകയാണ് ഏറ്റവും ഉത്തമം. അത്യുത്കൃഷ്ടമായ ആത്മീയ സാക്ഷാത്കാരം കൃഷ്ണന്റെ വ്യക്തിഗത രൂപത്തോടുള്ള ഭക്തിയാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം എന്ന് പറയുന്നത് എന്താണ്? വ്യക്തിഗത രൂപത്തിൽ ആസക്തനാവണം. ഭഗവാൻ ഒരു രൂപമുണ്ട്, ആ രൂപത്തിൽ ആകർഷണാവണം എന്നുള്ളതാണ്. അപ്പൊ ഏറ്റവും ഉത്തമ ഭക്തിയോഗമാണ്. അതിന് ഉത്തരമായിട്ട് ഇവിടെ പറയുന്നത് എന്താണ്? ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യ മനോയേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോപേതേ മേ യുക്തതമാമതാഹ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. എന്താ പറഞ്ഞു? മയ്യാവേശ്യ മനോയേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോപേതേ യുക്തതമാമതാഹ. മയ്യാവേശ്യ മനോയേമാം, എന്റെ വ്യക്തി രൂപത്തിൽ, അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. കാരണം എന്താണ്? ഇവിടെ ഭഗവാൻ സ്വയം പറയാണ്, ഞാൻ ഒരു എന്താണ്, എനർജി അല്ല, ഒരു പ്രകാശം മാത്രമല്ല, എനിക്ക് ഒരു വ്യക്തിഗത രൂപമുണ്ട്, ഞാനൊരു വ്യക്തിയാണ്. അപ്പൊ എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എന്ത് ചെയ്യണം? ശ്രദ്ധയാ പരയോപേതാസ് പറഞ്ഞാല് ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുക. അപ്പൊ ഏതാണ്? നിത്യയുക്ത ഉപാസതേ, അത് എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ ഒഴുകിയിരിക്കുന്നവരാണ് എന്തെന്ന്? തമേ യുക്ത തമാമതാഹ, എന്താണ്? ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. ശ്രദ്ധയാ പരയോപേതേ യുക്ത തമാമതാഹ, എനിക്ക് അവരെയാണ് ഏറ്റവും പരിപൂർണതയുള്ളവരായിട്ട് തോന്നുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അവ്യക്തഗത ബ്രഹ്മത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരെക്കാൾ കൂടുതൽ വ്യക്തി രൂപത്തിൽ മനസ്സുറപ്പിച്ച് ഭക്തിയുത സേവനങ്ങള് ദൃഢവിശ്വാസത്തോടു കൂടി ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതൽ ശ്രേഷ്ഠർ എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. കൃഷ്ണന്റെ വ്യക്തി രൂപത്തിൽ മനസ്സിനെ ഏകാഗ്രീകരിച്ച്
ഭക്തി ശ്രദ്ധകളോടെ ആരാധിക്കുന്നവരാണ് യോഗത്തിൽ പൂർണ്ണത കൈവരിക്കുന്നത്. ശുദ്ധഭക്തൻ എല്ലായ്പ്പോഴും കൃഷ്ണ ഉപാസനയിൽ ഏർപ്പെട്ടിരിക്കുന്നു. അയാൾ കൃഷ്ണനെ ജപിക്കുന്നു, കൃഷ്ണനെ കുറിച്ച് കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഒരു ശുദ്ധഭക്തൻ എന്താ ചെയ്യുന്നത്? ഭക്തി സേവനങ്ങളിൽ കൃഷ്ണനെ പറ്റിയിട്ടുള്ള ഉപാസന എന്ന് പറയുന്നതാണ് നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നത്. എന്താണ് നമ്മൾ പ്രസാദം വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലേ, ഭഗവാനെ ആരാധിക്കുന്നു. അതുപോലെ തന്നെ കൃഷ്ണനെ പറ്റി ജപിക്കുന്നു, ഹരേകൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുന്നു, കീർത്തനങ്ങൾ ആലപിക്കുന്നു, കൃഷ്ണനെ കുറിച്ച് കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്നു. ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് അത് തന്നെയല്ലേ? കൃഷ്ണനെ കുറിച്ച് കേൾക്കുന്നു, വായിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? ഭഗവത്ഗീത, ഭാഗവതമൊക്കെ നമ്മൾ പഠിക്കാൻ തുടങ്ങിയല്ലേ? ഏതൊക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പര്യുപാസതേ സർവത്ര ഗമചിന്യം ച കൂട്ടസ്ഥമചലം ധ്രുവം സംനിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേരതാഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തത്പരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവ്വവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിന്റെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിച്ച്, ഇതാണ് നമ്മളുടെ അഷ്ടാംഗയോഗ അല്ലെങ്കിൽ ഹഠയോഗക്കാര് ചെയ്യുന്നത് അല്ലെ? ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എന്ത് ചെയ്യുന്നു? എല്ലാവരിലും സമഭാവനയോടെ, അവർക്ക് ആരോടും വിദ്വേഷം ഉണ്ടാവില്ല, ദേഷ്യം ഉണ്ടാവില്ല, എല്ലാവരും ഒരേമാതിരിയാണ് അവർ കാണുന്നുണ്ടാവുക. സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട്, അതുപോലെ തന്നെ എല്ലാവരും നന്നായി ഇരിക്കണം എന്നുള്ള ഒരു ചിന്താഗതി അവരുടെ ഉള്ളിലുണ്ടാവും. അവരുടെ ഉള്ളിലോ ദേഷ്യമോ വെറുപ്പോ ഒന്നും ഉണ്ടാവില്ല. ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവ്വവ്യാപ്തവും അചിന്ത്യവും. അപ്പൊ അവര് മനസ്സിൽ എങ്ങനെയാണ് കാണുന്നത്? ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ സൃഷ്ടിച്ചിട്ടുള്ള, എല്ലാം അടങ്ങിയിട്ടുള്ള ആ രൂപം, അങ്ങനെയാണ് ഭഗവാനെ കാണുന്നത്. രൂപമല്ല, അവർ എല്ലാത്തിനെയും സൃഷ്ടിച്ചിട്ടുള്ള ഒരു ശക്തിയുണ്ട്. ആ ശക്തി എന്നുള്ള ലെവലാണ് അവർ കാണുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ എന്താണ്, ഒരു വെളിച്ചത്തിനെ നോക്കണം, അത് അങ്ങനെ പറയും അല്ലെ? ആ വെളിച്ചത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യൂ കണ്ണടയ്ക്കുമ്പോൾ. അങ്ങനെയൊക്കെ നമ്മളോട് പറഞ്ഞിട്ടാണ് ഈ യോഗ ഏറ്റവും ആദ്യം പഠിപ്പിക്കാൻ തുടങ്ങുക അല്ലെ? അത് എന്തുകൊണ്ടാണ്? ഒരു വ്യക്തി ശൂന്യമായിട്ടാണ് ഭഗവാനെ കാണുന്നത് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോ അങ്ങനെ വ്യക്തി ശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായി ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നിൽ തന്നെ എത്തുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നത് അവരും എന്നിലേക്ക് തന്നെ എത്തും. തീർച്ചയായിട്ടും ഭഗവാന്റെ ആ രൂപത്തെ, അതായത് വ്യക്തിശൂന്യ ഭാവത്തെ ആരാധിക്കുന്ന ആൾക്കാരും എന്തായാലും ഭഗവാന്റെ അടുത്ത് എത്തും. പക്ഷെ എന്താ വ്യത്യാസം ഇത് രണ്ടും തമ്മില്? മറ്റേത് ഒരു ജന്മത്തിൽ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഇത് എത്രയോ ജന്മങ്ങൾ എടുത്തിട്ടാണ് ഈ രീതിയിൽ നമുക്ക് എത്താനായിട്ട് സാധിക്കുക. നമ്മൾ പറഞ്ഞില്ലേ, ഒരു സ്ഥലത്തേക്ക് ഏണി കയറി, അതായത് പടികൾ, സ്റ്റെപ്സ് കയറി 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 പോണെങ്കിൽ അത്രയോ സമയം എടുക്കും. പക്ഷെ അത് 3 മണിക്കൂർ എടുക്കുന്ന സ്ഥാനം നമ്മൾ ഒരു ലിഫ്റ്റിൽ കയറിയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിലോ 2 മിനിറ്റ് കൊണ്ട് നമ്മൾ അവിടെ എത്തും. അപ്പൊ രണ്ടും തമ്മിൽ അത്രയും വ്യത്യാസം ഉണ്ടല്ലേ? അതുപോലെ തന്നെയാണ് എത്രയോ ജന്മങ്ങൾ എടുത്തിട്ടാണ് നമ്മൾക്ക് ഈ രീതിയിൽ വ്യക്തിശൂന്യ ബ്രഹ്മത്തെ ആരാധിക്കുന്ന ആൾക്കാരെ ഭഗവാന്റെ അടുത്ത് എത്തുക. എന്നാൽ ഭക്തി സേവനങ്ങൾ ചെയ്യുന്ന ആൾക്കാരോ വളരെ വേഗത്തിൽ തന്നെ ഭഗവാനിലേക്ക് എത്തിച്ചേരും. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ നേരിട്ട് ആരാധിക്കാതെ പരോക്ഷമായ പ്രക്രിയ ചെയ്യുന്നവരും ഒടുവിൽ ശ്രീകൃഷ്ണനിൽ എത്തിച്ചേരുന്നു. പൂർണ്ണമായ സാക്ഷാത്കാരം കൃഷ്ണനെ സമീപിക്കുന്നത് കൊണ്ടേ നേടാൻ കഴിയുകയുള്ളൂ. അതായത് പൂർണ്ണ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ അടുത്ത് എത്തുക എന്നുള്ളതാണ്. അപ്പൊ ജ്ഞാനി അനേകം ജന്മങ്ങൾക്ക് ശേഷം ധർമ്മവും വാസുദേവൻ തന്നെ എന്നറിഞ്ഞ് ഭഗവാനെ ആശ്രയിക്കുന്നു. ജീവാത്മാവിൽ പരമാത്മാവിനെ ദർശിക്കുന്നവർ പരമാത്മാവിന്റെ സാന്നിധ്യം എല്ലായിടത്തും ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. അപ്പം എന്താണ്? ജീവാത്മാവിൽ എല്ലാവരെയും ഭഗവാനായിട്ട് കാണാണ് അവർ ചെയ്യുക. അറ്റ് ലാസ്റ്റ് അത് എല്ലാവരും ഒരേമാതിരി സമഭാവനയോടെ എന്ന് പറയുന്നത് എന്താണ്? എല്ലാവരും ഭഗവാനെ കാണുന്ന ഒരു ഭാവത്തിലേക്ക് അവർ എത്തുകയാണ്. അപ്പൊ ആ ലെവൽ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് അവർക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതിന് ഒരുപാട് ആ സമാധി ലെവൽ വരയ്ക്കും നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് നമ്മൾ എല്ലാവരെയും സമഭാവനയോടെ കാണണം അല്ലെ? ആ ലെവലിലേക്ക് നമ്മുടെ മനസ്സ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ, മനസ്സിനെ നിയന്ത്രിച്ച് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഒരുപാട് വർഷങ്ങൾ വേണം, ചിലപ്പോൾ ഒരുപാട് ജന്മങ്ങൾ എടുക്കും അതിന് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ക്ലേശോധിക തരസ്തേഷാം അവ്യക്താസക്ത ചേതസാം അവ്യക്താഹീകതിർദുഃഖം ദേഹവദ്ഭിരവാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. ഇവിടെ എന്താ പറയുന്നത്? ക്ലേശോധിക തരസ്തേഷാം അവ്യക്ത അസക്ത ചേതസാം അവ്യക്താഹീകതിർദുഃഖം ദേഹവദ്ഭിരവാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക്. നമ്മൾ തന്നെ ആലോചിച്ച് നോക്കൂ, ശരിക്കും ഒരു എങ്ങനെയാണ് നമ്മൾക്കൊരു ബന്ധം, ഒരു റിലേഷൻ നമുക്ക് സാധിക്കും? റിലേഷൻ എങ്ങനെയാണ് വരുന്നത്? എന്തിനോടായാലും റിലേഷൻ എങ്ങനെയാണ് വരുന്നത്?
നമ്മൾ ഒരു അനുഭവം നമ്മൾക്ക് ഉണ്ടാവുമ്പോഴാണ്, നമ്മൾക്കൊരു ഫീലിംഗ് കിട്ടണം അല്ലേ? ശരിക്കും പറഞ്ഞാല് ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയോട് എങ്ങനെയാണ് ആകർഷണം വരുന്നത്? ആ കുട്ടിയുടെ ചിരി കാണുമ്പോൾ അല്ലേ? അവന്റെ മാനറിസംസ്, ഓരോ ഭാഗങ്ങൾ, കൈകാലിട്ട് അടിക്കുന്നത്, അവന്റെ ദേഹത്തിന്റെ പ്രകൃതി എല്ലാത്തിനും സോഫ്റ്റ് ആയിട്ടുണ്ടാവും അല്ലേ? പിങ്ക് കളറിലൊക്കെ അല്ലേ കാലുകളൊക്കെ ഉണ്ടാവുക. അപ്പൊ എന്നെ എടുക്കുമ്പോൾ അത് സോഫ്റ്റ്. ആൻഡ് ഒരു ന്യൂ ബോൺ ബേബിക്ക് ആണെങ്കിൽ ഒരു സ്മെല്ല്, ഇതൊക്കെയാണ് നമ്മളെ ആ കുട്ടിയിലേക്ക് ആകർഷിക്കുന്നത്. അല്ലെ? അതിന് പകരം നമ്മളൊരു മരക്കട്ട നമ്മുടെ മുമ്പിൽ വെച്ച് കാണാം. ആ മരക്കട്ട എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ വരും? അല്ല. എന്തെങ്കിലും ഒരു അറ്റാച്ച്മെന്റ് അതിനോട് തോന്നും ആ മരക്കട്ടയോട്? ഇല്ല. കറക്റ്റ്. പക്ഷെ നമ്മൾക്കും ഇങ്ങനത്തെ സാധനങ്ങളോട് നമ്മൾ ആകർഷണം എങ്ങനെയാ വരുന്നത്? ഇപ്പൊ ഒരു പേന കാണുമ്പോ നമ്മൾക്ക് അതിനോട് ഒരു ഇഷ്ടം തോന്നുന്നുണ്ടെങ്കിൽ, ഒരുപാട് കാലം നമ്മൾ ഉപയോഗിച്ചതാണ്. ഞാൻ ഒരുപാട് വർഷം മുമ്പ് തൊട്ട് എന്റെ കയ്യിലിരുന്ന എന്റെ അച്ഛൻ എനിക്ക് തന്നതാണ്. നമ്മുടെ ഒരു റിലേഷൻ, അതൊരു ബന്ധം അതിനോട് വരുമ്പോഴാണ്, ഏതെങ്കിലും ഒരു തരത്തിലൊരു കണക്ഷൻ നമ്മുടെ ഉള്ളിൽ വരുമ്പോഴാണ് നമ്മൾക്ക് അതിനോടൊരു ഇഷ്ടം തോന്നുന്നത്. അപ്പൊ ആ പേനയുടെ കണക്ഷൻ എന്താണ്? അച്ഛൻ എനിക്ക് തന്നതാണെന്നുള്ളതാണ്. അല്ലാണ്ട് അവിടെ പേന എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് അല്ല എന്ന് ആലോചിക്കണം. അപ്പൊ അച്ഛൻ തന്ന പേനയാണ്. അല്ലെങ്കിൽ ഞാൻ ഫസ്റ്റ് റാങ്ക് വാങ്ങിയപ്പോൾ ഞാൻ പരീക്ഷ എഴുതിയ പേനയാണ്. സംതിങ്, എന്തെങ്കിലും നമ്മുടെ അനുഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴാണ് അതുപോലെ ഈ മൊബൈൽ കാരണം കൊണ്ടാണ് എനിക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാണ്ട് മൊബൈൽ എന്ന് പറഞ്ഞ ആ വസ്തുവിനോടല്ല നമ്മൾക്ക് സ്നേഹമുള്ളത്, അതിൽ കൂടി നമ്മൾ സാധിക്കുന്ന കാര്യങ്ങളോടാണ്. അപ്പൊ എന്തെങ്കിലും നമ്മൾക്ക് പ്രയോജനകരമായിട്ട്, നമ്മൾക്ക് ഇഷ്ടപ്പെടുന്നതായിട്ട് എന്തെങ്കിലും ഒന്ന് ഒരാളിൽ കാണുമ്പോഴാണ് അതിനോടൊരു റിലേഷൻ നമുക്ക് തോന്നുന്നത്, ഒരു ബന്ധം നമുക്ക് തോന്നുന്നത്, ഒരു ഇഷ്ടം നമുക്ക് തോന്നുന്നത്. അപ്പൊ പക്ഷേ നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ ഒന്നുമില്ലാത്ത ഒന്നിനെ നമ്മൾ സ്നേഹിക്കാനായിട്ട് നമുക്ക് സാധിക്കുമോ? വെറുതെ നമ്മൾ മുമ്പിൽ നോക്കിയിട്ട് നിങ്ങൾ സ്നേഹിക്കൂ, മുമ്പിലുള്ള വായുവിനെ സ്നേഹിക്കൂ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിന് സാധിക്കൂ? ഇമ്പോസിബിൾ ആണ് അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അതായത് അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ നമ്മൾ ഭഗവാനെ ആരാധിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ അതിന് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം പോകണം നമ്മളുടെ മനസ്സിൽ നിന്ന്. ഒന്നുമില്ലാത്ത ഒരാൾക്ക് മാത്രമാണ് ഒന്നുമില്ലാത്തതിനെ സ്നേഹിക്കാനായിട്ട് സാധിക്കുള്ളൂ. മനസ്സിൽ ആഗ്രഹങ്ങൾ, അപ്പൊ എന്തിനോടെങ്കിലും ആഗ്രഹമുള്ള ആൾക്കാർക്ക് ആ ആഗ്രഹം വെച്ചിട്ടാണ് ഒന്നിനെ ഇഷ്ടപ്പെടുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട്, പക്ഷെ അതിന് പകരം നമ്മൾക്ക് വ്യക്തി രൂപത്തിലാണ് ഭഗവാനെ കാണുന്നുണ്ടെങ്കിൽ, ആ ഉണ്ണിക്കണ്ണനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഉണ്ണിക്കണ്ണൻ ഓടുന്നത്, ചിരിച്ചുകൊണ്ടിരിക്കുന്നത്, വെണ്ണ എടുക്കുന്നത്, അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ഒരു സ്നേഹം വരും അല്ലെ? അത് ആ രൂപത്തിനോടാണ് നമുക്ക് ആകർഷണം വരുന്നത്. അപ്പൊ വ്യക്തിശൂന്യ രീതിയിൽ ആരാധിക്കുന്നതിനേക്കാൾ വളരെ എളുപ്പമാണ് ഒരു വ്യക്തി രൂപത്തിൽ ഭഗവാനെ കാണാനായിട്ട്. ഭഗവാൻ ഒരു വ്യക്തി രൂപം ഉണ്ട് ശരിക്കും അല്ലെ? അപ്പൊ അതുകൊണ്ട് ഈ വഴിക്കുള്ള മുന്നേറ്റം എന്ന് പറയുന്നത് സദാ ദുഷ്കരമാണ്. നമ്മൾക്ക് അങ്ങനെ ഒന്നിനെ ഇഷ്ടപ്പെട്ട് അവസാനം അത്രയും ഇഷ്ടമാവുന്ന രീതിയിലേക്ക് വരണമെങ്കിൽ അത് അത്ര എളുപ്പമല്ല. കാരണം അതിന്റെ ഇടയിൽ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതിനോട് താല്പര്യം ഇല്ലാണ്ടാവും. എത്ര നേരമാണ് ഞാൻ എന്റെ മനസ്സിനെ ഇങ്ങനെ കേന്ദ്രീകരിച്ചിരിക്കുന്നത്? ഒന്നിനോടും അറ്റാച്ച്മെന്റ് ഇല്ലാണ്ട് എത്ര കാലമാണ് ഞാൻ ഇരിക്കുന്നത്? ഒന്നും വായിക്ക് ഇഷ്ടമുള്ള ഏത് സാധനവും കഴിക്കാണ്ട് ഞാൻ എത്ര കാലമാണ് ഇരിക്കുന്നത്? അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ നമുക്കൊരു ഫ്രസ്ട്രേഷൻ ആണ് നിറയെ പേർക്ക് ഉണ്ടാവുക. ഇതൊന്നും എനിക്ക് പറ്റുന്ന പണിയല്ല എന്ന് പറഞ്ഞാൽ അവർ എണീറ്റ് പോരും. ആ എനർജി അങ്ങനെ കൊണ്ടുവന്ന് മണിപ്പൂരകത്തിൽ അങ്ങനെ മേലേക്ക് കൊണ്ടുവന്ന് പുരകത്തിന്റെ ഇടയിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് അങ്ങനെയെല്ലാം ഇരിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത്, മുൻ ജന്മങ്ങളിൽ അത് പ്രാക്ടീസ് ചെയ്ത ആൾക്കാരായിരിക്കും ഒരു പക്ഷേ ഈ ജന്മത്തിൽ ഒരു യോഗ പരിശീലനത്തിലൊക്കെ പോകുമ്പോൾ വളരെ വേഗത്തിൽ മുന്നേറുന്നത്. പക്ഷെ മറ്റുള്ളവർക്ക് അത് വളരെ കഷ്ടമാണ്, ക്ലേശമാണ്. ഭക്തിയോഗം നേരിട്ടുള്ള ഭഗവത് സേവനമാകയാൽ നിഷ്പ്രയാസമായും ശരീരധാരിയായ ജീവാത്മാവിന് തികച്ച സ്വാഭാവികമാണ്. ഇപ്പൊ ഇവിടെ ഭക്തി സേവനം നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ നന്നായിട്ട് ഒരു പ്രസാദം ഉണ്ടാക്കുന്നു, ഒരു കേസരി ഉണ്ടാക്കി, കേസരി നമ്മൾ ഭഗവാന്റെ അടുത്ത് വന്നിട്ട് ഭഗവാനോട് പറയും, ഭഗവാനെ കഴിക്കൂ. എന്തായാലും ഒരു രൂപം ഉണ്ടല്ലോ, നമ്മളൊരു ഫോട്ടോ വെക്കുകയാണെങ്കിലും ആ ഭഗവാനോട് നമുക്ക് പറയാമല്ലോ, ഇത് കഴിക്കണം കേട്ടോ, ഞാൻ അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്, കഴിക്കാണ്ടിരിക്കരുത്. ഇതൊക്കെ നമ്മൾക്ക് പറയാം. പക്ഷെ ഒന്നുമല്ലാത്തൊരു സാധനത്തോട് നമുക്ക് എന്തെങ്കിലും പറയാനായിട്ട് സാധിക്കുമോ? ഒന്നും സാധിക്കില്ല അല്ലെ? അതുകൊണ്ട് ശരിക്കും ഭക്തിയോഗം എന്ന് പറയുന്നത് കുറച്ചും കൂടി ഈസിയാണ് നമുക്ക് ചെയ്യാനായിട്ട്. കാരണം നമ്മുടെ ഭൗതിക ഒരു റിലേഷൻ നമ്മൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണോ അതേമാതിരി തന്നെയാണ് ഭഗവാനോട് നമ്മൾ സംസാരിക്കുന്നത്, ഭഗവാനോട് കാര്യങ്ങൾ പറയുന്നത്, ഭഗവാനോട് സങ്കടങ്ങൾ പറയുന്നത്. അപ്പൊ ഒരു സുഹൃത്തിന്റെ സാന്നിധ്യം പോലെ ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. അല്ലെങ്കിൽ ഒരു അച്ഛന്റെ പോലെ ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട്, ഒരു അമ്മയുടെ പോലെ ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട് അല്ലെ? അപ്പൊ ആ ഒരു സാന്നിധ്യം നമ്മൾ അനുഭവിക്കുമ്പോൾ അവരോട് നമ്മൾക്ക് എന്ത് വേണമെങ്കിൽ തുറന്നു പറയാൻ തോന്നും. ഒന്നുമല്ലാത്ത ഒന്നിനോട് വെറുതെ നമ്മൾ എയറിനെ നോക്കി കഴിഞ്ഞിട്ട് എന്റെ സങ്കടങ്ങളൊക്കെ ഞാൻ ഇരുന്ന് പറയാനായിട്ട് സാധിക്കൂ? ഇല്ല അല്ലെ? അപ്പൊ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അതാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ അർച്ചരൂപം തന്നിട്ടുള്ളത് നമ്മൾക്ക്.
അപ്പൊ നമ്മൾ ആ അർച്ചരൂപത്തിനോട് നമുക്ക് എല്ലാ കാര്യങ്ങളും പറയാം ഭഗവാനാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ ആ ഭഗവാനോട് അർച്ച വിഗ്രഹത്തിന് മുമ്പിൽ നിന്നിട്ടല്ലേ നമ്മൾ ഇത്രയും പരാതികൾ പറയുന്നത്. ആ കാര്യം നടത്തി തന്നില്ലേ ഭഗവാനെ, എനിക്ക് ഈ കാര്യം നടത്തി തരണം, ഞാൻ എത്ര ഇതായിട്ടാണ് നിന്നെ പൂജിക്കുന്നത്, എന്നിട്ട് എന്താ നീ എന്നോട് ഇങ്ങനെ പെരുമാറണേ. നമ്മൾ പോയി വളരെ അരുമയോട് കൂടിയിട്ടാണ് നിന്നെന്നൊക്കെ വിളിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുക അല്ലെ ഭഗവാന്റെ അടുത്ത്. അപ്പോ ആ ഭഗവാനോട് സംസാരിക്കുന്നത് ആ അർച്ച വിഗ്രഹത്തിനെ ഒരു വ്യക്തിയായി കണ്ടിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. ആ ഒരു വ്യക്തി രൂപമില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടല്ലേ. ഏതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരാഹ അനന്യേന ഇവ ലോകേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് പവാമീനാചിരാത് പാർത്ത മയ്യാവേശിത ചേതസാം. ഹേ പാർത്ത, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ എന്താ പറയുന്നത്? ഹേ പാർത്ത, എന്നാൽ ഇപ്പൊ വ്യക്തിശൂന്യ ബ്രഹ്മത്തിലുള്ള ആൾക്കാരും എന്റെ അടുത്ത് എത്തും എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു അല്ലെ. അപ്പൊ ഇനി എന്താ പറയുന്നത്? എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. പക്ഷെ എനിക്ക് കൂടുതൽ പ്രിയം ആരോടാണ്? ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് എന്റെ അടുത്ത് വരുന്ന ആൾക്കാരോടാണ്, എന്നോട് സംസാരിക്കുന്നവരോടാണ്. എന്താണ് ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും സ്നേഹത്തോടു കൂടി എന്നെ ശാസിക്കുന്നവരോടാണ്. അതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ എല്ലാം എനിക്ക് വേണ്ടി അർപ്പിച്ച് എനിക്ക് വേണ്ടി എല്ലാ കർമ്മങ്ങളെയും ചെയ്യുന്ന ഒരാളെ തീർച്ചയായിട്ടും എന്റെ അടുത്തേക്ക് ഞാൻ വേഗം കൊണ്ടുവരും, വളരെ വേഗത്തിൽ എന്റെ അടുത്തെത്തും എത്തിക്കും. ഈ നമ്മളിപ്പോ എവിടെയാണെന്ന് പറയുന്നത്? ഭവസാഗരത്തില് അല്ലെ. ആ സമുദ്രം എങ്ങനത്തെ സമുദ്രമാണ്? അതിലത്തെ ഏറ്റവും ആഗ്രഹങ്ങൾ, നമ്മളെ നശിപ്പിക്കുന്ന ഈ ആഗ്രഹങ്ങൾ, ദേഷ്യം, ക്രോധം എന്നൊക്കെ പറയുന്നത് എന്തൊക്കെയാണ്? വലിയ വലിയ തിമിംഗലങ്ങൾ പോലെയുള്ള ആ ജലജീവികളാണ്, അതിന്റെ ഉള്ളിലത്തെ സമുദ്ര ജീവികളാണ്. ഏത് നിമിഷം വേണമെങ്കിലും അവർ നമ്മളെ വിഴുങ്ങാം അല്ലെ. ആ അവസ്ഥ, അതായത് ഈ ആഗ്രഹങ്ങളുടെ കയത്തിൽ നമ്മൾ മുങ്ങി പോകും എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അപ്പോ അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? ഇല്ല, നമ്മൾ താന്നു പോവാണ് ചെയ്യുന്നത്. അതിൽ നമ്മളുടെ മരണം അതോടുകൂടി സംഭവിക്കുന്നു അല്ലെ. അതായത് അതിൽ ആ സമുദ്രത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. സമുദ്രത്തിന്റെ അടിയിലേക്ക് നമ്മൾ താഴ്ന്നു പോകുന്ന പോലെയാണ് ഓരോ ഭൗതിക ആഗ്രഹങ്ങളും നമ്മൾ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എന്താ വേണ്ടത്? നമ്മൾക്കൊരു തോണി കിട്ടണം അല്ലെ, ഒരു ബോട്ട് കിട്ടണം, അല്ലെങ്കിൽ ഒരാള്, ഏതെങ്കിലും ഒരു മസീഹ, ആരെങ്കിലും വന്നിട്ട് നമ്മുടെ കൈ പിടിച്ചു ഉയർത്തണം അല്ലെ അതിൽ നിന്ന്. അപ്പൊ എന്താ പറയുന്നത്? അതിനുവേണ്ടി ഞാൻ വരും, നിങ്ങളെ ആ സമുദ്രത്തിൽ നിന്ന് കയറ്റാൻ വേണ്ടിയിട്ട് ഞാൻ സ്വയം വരും എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത് ഇവിടെ. ഭക്തിയുത സേവനങ്ങൾ കൊണ്ട് മാത്രമേ ഭഗവാന്റെ മൂല്യം അറിയാൻ സാധിക്കൂ. കൃഷ്ണനെ പ്രാപിക്കേണ്ടവൻ കൃഷ്ണനിൽ തന്നെ മനസ്സുറപ്പിക്കുകയും കൃഷ്ണന് വേണ്ടി പ്രവർത്തിക്കുകയും വേണം. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം ഭക്തനെ ഭഗവാനിലേക്ക് ആകർഷിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭക്തിയുത സേവനം കൊണ്ട് മാത്രമാണ് ഭഗവാനെ കുറിച്ച് അറിയാൻ പറ്റുള്ളൂ. അത് മനസ്സിലാക്കണം. അത് ശരിക്കും ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാല് ഓരോ കാര്യങ്ങളിലും നമ്മൾക്ക് ഇപ്പൊ ഒരു കാര്യം നമ്മൾ നടക്കണം എന്ന് വിചാരിച്ചോളൂ. ഞാൻ ഒരു എക്സാമ്പിൾ പറയാണ് കേട്ടോ. നമ്മൾ വളരെ ആഗ്രഹിച്ച ഒരു കാര്യമാണ്, ഇപ്പൊ ആ കാര്യം ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ആ കാര്യത്തിന് നല്ലത് നടക്കോ ചെയ്ത് നടക്കുമോ എന്നുള്ളത് നമുക്ക് അറിയില്ലല്ലോ. അത് നമുക്ക് ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന കാര്യമാണ്. പക്ഷെ അതിനു മുമ്പ് ശരിക്കും നമ്മൾക്ക് ഇൻഡിക്കേഷൻ കിട്ടും. ഇതെന്റെ അനുഭവം കൊണ്ട് ഞാൻ പറയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നടക്കില്ല എന്നുള്ളത് നമുക്ക് ഏകദേശം അറിയാൻ പറ്റും. ആ ഭഗവാൻ നമുക്ക് കാണിച്ചു തരും. നടക്കാത്ത കാര്യമാണെങ്കിൽ അത് നടക്കില്ല, അത് നടക്കുന്ന കാര്യമാണെങ്കിൽ നടക്കും, അത് നമുക്ക് കാണിക്കും. നമുക്ക് അനുഭവം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ഭഗവാന്റെ ഒരു ജസ്റ്റർ ഉണ്ടാവും നമ്മൾക്ക്, ഇത് നടക്കോ നടക്കില്ല എന്നുള്ളത് ഭഗവാൻ ശരിക്കും നമുക്ക് കാണിച്ചു തരും. യഥാർത്ഥത്തിൽ ഭക്തിയുത സേവനങ്ങൾ നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഭഗവാനെ കുറിച്ച് കൂടുതൽ നമ്മൾ ഹരികൃഷ്ണ മന്ത്രം ചെയ്ത് എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കാൻ തുടങ്ങുമ്പോൾ ഏത് സന്ദർഭത്തിലും ഇത് നടക്കാനുള്ളതാണോ അല്ലയോ എന്നുള്ളത് നമുക്ക് ശരിക്കും നമ്മൾക്ക് കാണിച്ചു തരും ഭഗവാൻ. ഭക്തി സേവനം കൊണ്ട് മാത്രമേ ഭഗവാന്റെ മൂല്യം അറിയാൻ സാധിക്കൂ. കൃഷ്ണനെ പ്രാപിക്കേണ്ടവൻ കൃഷ്ണനിൽ തന്നെ മനസ്സുറപ്പിക്കുകയും കൃഷ്ണന് വേണ്ടി മാത്രം പ്രവർത്തിക്കുകയും വേണം. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം ഭക്തനെ ഭഗവാനിലേക്ക് ആകർഷിക്കുന്നു. തീർച്ചയായും നിങ്ങൾ ശ്രമിക്കൂ, ഹരേ കൃഷ്ണ മന്ത്രം മുടങ്ങാണ്ട് ജപിക്കുക. അതിന് വ്യത്യാസം നമുക്ക് അറിയാൻ സാധിക്കും. നമ്മൾ ഭഗവാൻ കൂടുതൽ നമ്മളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളിലും, ഓരോ ഭൗതിക കാര്യങ്ങളിൽ പോലും നമ്മൾക്ക് ഭഗവാന്റെ ഒരു ഇൻഫ്ലുവൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മയ്യേവ മന ആധ്വത്സ മയി ബുദ്ധിം നിവേശയ നിവശിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയക. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ അതിനുവേണ്ടി എന്ത് ചെയ്യാനാണ് ഭഗവാൻ പറയുന്നത്? ഈ വ്യക്തിശൂന്യ ബ്രഹ്മത്തിനൊക്കെ ഉപേക്ഷിച്ചിട്ട് അർജുന നീ എന്ത് ചെയ്യണം? എന്നിൽ മനസ്സുറപ്പിക്കുക, എന്നിട്ട് എന്നിൽ തന്നെ ബുദ്ധിയെ, അതായത് എപ്പോഴും എന്നെ ഓർക്കുക എന്നർത്ഥം. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും. അപ്പൊ എന്താ പറയുന്നത് ഭഗവാൻ? അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്?
അപ്പൊ നീ എന്നിൽ തന്നെയാണ് എപ്പോഴും ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞാല് അവരുടെ കാര്യങ്ങളെല്ലാം ഭഗവാൻ ഏറ്റെടുക്കും. ഓരോ കാര്യങ്ങൾ ഭൗതികമാവട്ടെ ആത്മീയമാകട്ടെ എല്ലാത്തിനും ഭഗവാൻ വഴി വെക്കും എന്നാണ് പറയുന്നത്. ഇനി ഒരു ഗുരുവിനെ സ്വീകരിക്കുന്ന അവരുള്ള ആൾക്കാരുടെ ലൈഫിലേക്ക് ഒരു ഗുരുവിനെ ഭഗവാൻ കൊണ്ടുവന്ന് തരും, ആത്മീയ ഗുരുവിനെ. ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനത്തിൽ ഭക്തിപൂർവ്വം മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് ഭഗവാനുമായി നേരിട്ടുള്ള ബന്ധമാണുള്ളത്. ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുന്നു. ഇതാണ് പറയുന്നത്. ഇപ്പൊ നോക്കൂ, നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നമ്മൾ നാവിൽ ആരുണ്ടെന്നാ പറയുന്നത്? ഭഗവാൻ കൃഷ്ണനുണ്ട്. ശരിക്കും ആ ഒരു ഭാവത്തിൽ നമ്മൾ ചെയ്യാൻ തുടങ്ങണം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി. അപ്പൊ നാളെ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ ഭഗവാനാണ് എന്റെ വായിലുള്ളത്. അതുപോലെ തന്നെ എന്താണ്? ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ്. നമ്മളിപ്പോ ഏതിലാണുള്ളത്? ബഹിരംഗ ശക്തിയുടെ ഉള്ളിലാണ്. പക്ഷെ നമ്മളിലേക്ക് അന്തരംഗ ശക്തി കുറേശ്ശെയായിട്ട് കൊണ്ടുവരികയാണ് നമ്മൾ ചെയ്യുന്നത് ഹരേ കൃഷ്ണ മന്ത്രം ചെല്ലുമ്പോൾ. അതായത് ഭഗവാന്റെ അതേ സ്വഭാവമാണ് അന്തരംഗ ശക്തി എന്ന് പറയുന്നത്. ഭഗവാന്റെ സ്വഭാവമാണ് അന്തരംഗ ശക്തി എന്ന് പറയുന്നത്. ഭൗതിക സ്വഭാവമാണ് മഹാമായ എന്ന് പറയുന്നത്, അതായത് ബഹിരംഗ ശക്തി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഹരേ കൃഷ്ണ എന്ന് പറയുന്ന നമ്മുടെ അന്തരംഗ ശക്തിയെ നമ്മൾ കുറേശ്ശെ നമ്മളിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത് ഈ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോ എന്നാണ് ഇവിടെ പറയുന്നത്. അത് ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ചാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. ഇനി കണ്ടീഷൻസ് ആണ്. ഇപ്പൊ ആദ്യത്തെ കണ്ടീഷൻ എന്താ പറഞ്ഞത്? ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. 8ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത് ഭഗവാൻ? നീ എന്നിൽ തന്നെ ബുദ്ധി വ്യാപിപ്പിക്കുക, എപ്പോഴും എന്നെ പറ്റി വിചാരിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാവും, നീ എന്നിലേക്ക് വരും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി 2ാമത്തെ കണ്ടീഷൻ എന്താണ് പറയുന്നത്? ഇനിയിപ്പോ അത് പറ്റില്ല എന്ന് വെക്കൂ. ഇനിയിപ്പോ എപ്പോഴും ഭഗവാനെ കുറിച്ച് ആലോചിക്കാനൊന്നും എനിക്ക് സാധിക്കില്ല. ഞാൻ ഈ ഭൗതികാര്യങ്ങൾ എനിക്ക് അത്രയും ശ്രദ്ധിക്കണം, എനിക്ക് അത്രയും ഡിസ്ട്രാക്ഷൻ ആണ്, അത് എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള പറയാണ് ഭഗവാന്റെ അടുത്തെന്നുണ്ടെങ്കിൽ ഭഗവാൻ അടുത്ത സൊല്യൂഷൻ തരികയാണ്. എന്താ പറയുന്നത്? പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഭഗവാനെ എപ്പോഴും നമ്മൾ ആലോചിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മൾക്ക് ഭഗവാനോട് ഇഷ്ടം ഉണ്ടാവണം. ഇഷ്ടമില്ലാത്ത ഒന്നിനെ കുറിച്ചിട്ട് നമ്മൾ ആലോചിക്കാൻ ശ്രമിക്കൂ? ഇല്ല. നമ്മൾ നമ്മൾ അറിയാണ്ട് തന്നെ ഏതെങ്കിലും ഒരു ചീത്ത കാര്യം നമുക്ക് നടന്നിട്ടുണ്ടെന്ന് വിചാരിക്കും ലൈഫിൽ. മറ്റുള്ളവർ നമ്മളെ കളിയാക്കുന്ന വിധത്തിൽ ഒരു സംഭവം നമ്മുടെ ലൈഫിൽ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ടെന്ന് വിചാരിക്കുക. അതിനെ കുറിച്ചിട്ട് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിക്കുക. ചിലപ്പോൾ ചെറുപ്പത്തിൽ നടന്നായിരിക്കും. പെട്ടെന്ന് എപ്പോഴെങ്കിലും നമ്മൾക്ക് ഇതാവട്ടെ, പെട്ടെന്ന് ആ കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മ വരും. എന്തെങ്കിലും ഒരു സന്ദർഭത്തിൽ ഓർമ്മ വരുമ്പോഴേക്കും നമ്മൾ എന്താ വിചാരിക്കുക? എനിക്ക് അതിനെ കുറിച്ച് ആലോചിക്കേണ്ട. അങ്ങനെ കൊണ്ട് നമ്മളത് മാറ്റും. കാരണം നമ്മൾ നാണം കെടുന്ന മാറ്റിയോ അല്ലെങ്കിൽ നമ്മളെ മറ്റുള്ളവർ കുറ്റപ്പെടുന്ന മാറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഓർക്കാൻ നമ്മൾ ഒരിക്കലും ഇഷ്ടപ്പെടാറില്ല അല്ലെ? അപ്പൊ നമ്മൾ എന്തിനെ കുറിച്ചാണ് നമ്മൾ ഓർക്കാൻ ഇഷ്ടപ്പെടുന്നത്? നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട്. നമ്മൾ എല്ലാവരും നമ്മളെ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു. അങ്ങനത്തെ ഇതാക്കുകയാണെങ്കിൽ ഇടയ്ക്ക് അല്പം അന്ന് എത്ര നന്നായിരുന്നു, എല്ലാവരും അതേമാതിരി പറഞ്ഞു, എനിക്ക് അത്രയും സന്തോഷമായി. അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ആലോചിക്കാൻ ഇഷ്ടമാണ്. അപ്പൊ നമ്മളുടെ മനസ്സിൽ സന്തോഷം തോന്നുന്ന കാര്യങ്ങൾ ആലോചിക്കാനാണ് ഓരോരുത്തർക്കും ഇഷ്ടം. അപ്പൊ ഭഗവാനെ കുറിച്ച് എപ്പോഴും ആലോചിക്കണമെങ്കിൽ എന്തുണ്ടാവണം? ഭഗവാനോട് ഇഷ്ടം ഉണ്ടാവണം. പക്ഷെ ഇപ്പൊ നമ്മള് ഭഗവാന്റെ അടുത്ത് പോകണം, അതാണ് നമ്മുടെ അൾട്ടിമേറ്റ് എയിം എന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാനോട് നമുക്ക് ഇഷ്ടമൊന്നും തോന്നാൻ തുടങ്ങിയിട്ടില്ല നമ്മുടെ മനസ്സിൽ. അപ്പൊ അങ്ങനത്തെ ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ, സാധനാഭക്തി ചെയ്യണം. സാധനാഭക്തിയുടെ 9 വിധങ്ങൾ നമ്മൾ പഠിച്ചു അല്ലെ? ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഇതാണ് 9 കാര്യങ്ങൾ. അപ്പൊ ഇതിൽ കൂടെ ഭഗവാനെ നമ്മൾ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നു അല്ലേ? ശ്രവണം എന്താണ്? ഭഗവത്ഗീത അല്ലെങ്കിൽ ഭാഗവതത്തിനെ കുറിച്ചിട്ട് നമ്മൾ കേൾക്കുന്നു, വായിക്കുന്നു, നമ്മൾ അത് ചെയ്യുന്നു. അതുപോലെ ആ ഭഗവാന്റെ ലീലകളെ കുറിച്ചിട്ട് നമ്മൾ സ്മരിക്കുന്നു, നമ്മൾ ആലോചിക്കുന്നു, ഭഗവാന്റെ ലീലകളെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നു. ഇങ്ങനെ നമ്മൾ പർപ്പസ് ആയിട്ട് നമ്മൾ ചെയ്യുകയാണ്. ഇന്ന് ഞാൻ ഭഗവാന്റെ ഇന്ന കാര്യത്തിനെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കാൻ പോണത്. ഭഗവാന്റെ ദാമോദര ലീലയെ കുറിച്ചിട്ട് ഞാൻ ഇന്ന് ആലോചിക്കുകയാണ്. അപ്പൊ എനിക്ക് ആലോചിക്കാൻ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരണതല്ല. നമ്മൾ പർപ്പസ് ആയിട്ട് 5 മിനിറ്റ് ഞാൻ ഭഗവാന്റെ ലീലകളെ കുറിച്ചിട്ട് ഒന്ന് ചിന്തിക്കാൻ പോവുകയാണ്. പറഞ്ഞ് നമ്മൾ മെനക്കെട്ടിരുന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത് എന്ത് വരും? അങ്ങനെ കുറേശ്ശെ അങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട് നമ്മൾക്ക് ഭഗവാനോട് ഇഷ്ടം വരാൻ തുടങ്ങും. അപ്പൊ അതിനെന്താണ് നമ്മളുടെ സ്റ്റെപ്സ് ഓഫ് ഭക്തി നമ്മൾ പറയും അല്ലെ? അതിലെന്താ വരുന്നത്? ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി. അനർത്ഥ നിവൃത്തിയിലാണ് നമ്മുടെ മനസ്സിലെ സംശയങ്ങളൊക്കെ മാറി ഭഗവാനോടുള്ള ആ ഒരു ഇത് വരാൻ തുടങ്ങുന്നത്. അതിനുശേഷം നിഷ്ഠ. അപ്പൊ നിഷ്ഠയോട് കൂടിയിട്ട് ഈ സാധനാഭക്തി നമ്മൾ ചെയ്യണതാണ്
ആ നിഷ്ഠ എന്ന് പറയുന്നത്. അത് മുടങ്ങാണ്ട് നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്നു, ഭഗവാന്റെ ആരതി കാണുന്നു, ആരതി ചെയ്യുന്നു, പ്രസാദം വെക്കുന്നു. ആ ഒരു ചിട്ട ലൈഫ് നമ്മൾ കൊണ്ടുവരികയാണ്. ഭഗവാന്റെ ആ ഒരു റൂട്ടീൻ ലൈഫ് നമ്മൾ കൊണ്ടുവരുമ്പോൾ നമ്മൾക്ക് ഇത് വരും, രുചി വരും, ഭഗവാനോടുള്ള ഇഷ്ടം വരാൻ തുടങ്ങും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ സാധനാഭക്തി ചെയ്ത് എന്ത് വരും? നമ്മൾക്ക് ഭഗവാനോടുള്ള ഇഷ്ടം വരാൻ തുടങ്ങും. എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭക്തിയോഗം എന്നാൽ ഇന്ദ്രിയങ്ങളുടെ ശുദ്ധീകരണമാണ്. ഭക്തിയോഗത്തിന് വിധിപൂർവകമായ ചില നിയമങ്ങളുണ്ട്. ഒരു ഗുരുവിന്റെ ഉപദേശം അനുസരിച്ച് ദിനചര്യകൾ ചിട്ടപ്പെടുത്തണം. പ്രഭാതത്തിൽ ഉണർന്ന് സ്നാനം, ക്ഷേത്ര ദർശനം, ഹരേകൃഷ്ണ മഹാമന്ത്ര ജപം, പൂക്കൾ ശേഖരിക്കുക, നിവേദ്യം തയ്യാറാക്കുക, പ്രസാദം ഭക്ഷിക്കണം. എന്തൊക്കെയാണ്? ഒരു ഗുരുവിനെ ആദ്യം തന്നെ നമുക്കൊരു ഗുരു ഉണ്ടാവണം. ഇപ്പൊ നമ്മളുടെ ഗുരുവായിട്ട് നമ്മൾ കാണേണ്ടത് പ്രഭുപാദയാണ്. കാരണം ഇസ്കോൺ ത്രൂ ആണ് നമ്മൾ ഇത് പഠിക്കുന്നത്, അല്ലെ? അദ്ദേഹത്തിന്റെ പുസ്തകമല്ലേ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഗുരു നമ്മളെ ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. നമ്മൾ ഈ ഭഗവത്ഗീത നമ്മൾ പാരായണം ചെയ്യുമ്പോൾ, അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാൻ ചെയ്യുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മളൊരു ഗുരുവിന്റെ സ്പർശം നമ്മുടെ മേലെ ഉണ്ടാവും. പിന്നെ എന്ത് ചെയ്യണം? പ്രഭാതത്തിൽ ഉണർന്ന് സ്നാനം, ക്ഷേത്ര ദർശനം, ഹരേകൃഷ്ണ മഹാമന്ത്ര ജപം, പിന്നെ എന്താണ്? പൂക്കള് ഭഗവാന് വേണ്ടിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട്, അല്ലെ? നിവേദ്യം എന്ന് പറഞ്ഞാൽ ഭഗവാനുള്ള നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം ഭഗവാന് നേദിക്കാൻ വേണ്ടി ഉണ്ടാക്കുമ്പോഴാണ് അതിന് നിവേദ്യം എന്ന് പറയുന്നത്. പ്രസാദമായിട്ട് വെക്കണം. എന്നിട്ട് ആ ഭഗവാൻ തരുന്ന പ്രസാദം നമ്മൾ കഴിക്കണം. പിന്നെ എന്താ? ശുദ്ധഭക്തരിൽ നിന്ന് ഭാഗവതം, ഭഗവത്ഗീത ശ്രവണം. ഇതാണ് ABCD നമ്മൾ പറഞ്ഞു, അല്ലെ? ഇപ്രകാരം ഭക്തിയോഗ പരിശീലനം കൊണ്ട് ആരെയും ഭഗവത് പ്രേമതലത്തിൽ എത്തിക്കാം. ഒരു ഗുരുവിന്റെ ഉപദേശം അനുസരിച്ച് AB അസോസിയേഷൻ എന്നാണ് A എന്ന് പറയുന്നത്. അതായത് ശുദ്ധഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം എന്നുള്ളതാണ്. അപ്പൊ അതാണ് ആദ്യം. ഒരു ഗുരുവിനെ കിട്ടുന്നു, ശുദ്ധഭക്തന്മാരുടെ കൂടെ നമ്മൾ ഇരിക്കുന്നു. പിന്നെയോ ഹരേകൃഷ്ണ മന്ത്രജപം, അതാണ് B എന്ന് പറയുന്നതാണ് ഭാഗവതം അല്ലെങ്കിൽ ഭഗവത്ഗീത ശ്രവണം എന്ന് പറയുന്നത്. AB. C എന്ന് പറയുന്നതാണ് ചാണ്ടിങ്. ചാണ്ടിങ് എന്നുള്ളതാണ് ഹരേകൃഷ്ണ മന്ത്രം ജപം എന്നുള്ളതാണ് ചാണ്ടിങ് എന്ന് പറയുന്നതാണ് C. അപ്പൊ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു മെത്തേഡിൽ കൂടെ നമ്മൾക്ക് ഭഗവാന്റെ പൂക്കൾ ഒരിക്കൽ നിവേദ്യം ഉണ്ടാക്കുക, പ്രസാദം ഇതാന്ന് പറയുന്നതാണ് DT സർവീസ്, D എന്ന് പറയുന്നത്. ഭഗവാനെ നമ്മൾ പൂജിക്കുക എന്നുള്ളതാണ് DT സർവീസ് എന്നുള്ളതാണ് ഡയറ്റി. അല്ലെങ്കിൽ പിന്നെ ഭഗവത് ധാമങ്ങൾ സന്ദർശിക്കുക എന്നുള്ളത് കൂടി പറയും. അമ്പലങ്ങൾ, അതാണ് ധാമം. ഭഗവാൻ ഇരിക്കുന്ന സ്ഥലം ഏതാണ്? നമ്മുടെ പൂജാ റൂമിൽ ഉണ്ടാവും. എന്നാലും ഭഗവാന് വേണ്ടിയിട്ട് നമ്മളെ പൂജകൾ ചെയ്ത് പ്രതിഷ്ഠിച്ചുള്ളതാണ്, അല്ലെ? അവിടെ എന്ന് പറയുമ്പോൾ, അമ്പലങ്ങൾ എന്ന് പറയുമ്പോൾ അതാണ് ധാമം എന്ന് പറഞ്ഞു. ഈ മധുര, വൃന്ദാവനം എന്നും പറഞ്ഞ സ്ഥലങ്ങൾ സന്ദർശിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള അമ്പലങ്ങൾ തന്നെ, ഭഗവാന്റെ അമ്പലങ്ങൾ സന്ദർശിക്കുക. അതൊക്കെയാണ് D എന്നുള്ളതിൽ വരുന്നത്. അപ്പൊ ഈ ABCD എന്നുള്ളതാണ് ഭഗവാനെ ലേക്ക് എത്താനുള്ള മാർഗങ്ങളായിട്ട് സാധാരണ പറയുക. ഇപ്രകാരം ഭക്തിയോഗ പരിശീലനം കൊണ്ട് ആരെയും ഭഗവത് പ്രേമതലത്തിൽ എത്തിക്കാം. ഇനി അപ്പൊ ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്ന ഏതൊരാളാണെങ്കിലും ഭഗവാന്റെ അടുത്ത് എത്തും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ ശുദ്ധീകരിക്കപ്പെടുന്നു, നമ്മുടെ മനസ്സ് ശുദ്ധമാകുന്നു. അപ്പൊ നമ്മൾക്ക് ആ പരമാത്മ രൂപത്തിലുള്ള ഭഗവാനെ അറിയാനും ഭഗവാന്റെ നിർദ്ദേശങ്ങൾ കേൾക്കാനും സാധിക്കും. അഭ്യാസേപ്യാസമർത്തോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥമപി കർമാണി കുർബൻ സിദ്ധിമവാപ്സസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കും. ഇപ്പൊ സാധനാ ഭക്തി ആദ്യം എന്താ പറഞ്ഞത്? എപ്പോഴും ഭഗവാനെ ആലോചിക്കുക, അല്ലെ? ഭഗവാനെ പറ്റി മാത്രം ചിന്തിക്കുക എന്ന് പറഞ്ഞു. അതിന് പറ്റില്ലെങ്കിൽ എന്താ പറഞ്ഞത്? സാധനാഭക്തി ചെയ്യാൻ പറഞ്ഞു. ഇനി മൂന്നാമത്, ഇനി അതും പറ്റില്ല നിൽക്കൂ, എന്താ ചെയ്യേണ്ടത്? ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുക, ഭഗവാന് വേണ്ടിയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുക. ഇതൊന്നും എനിക്ക് പറ്റില്ല. ഇപ്പൊ ഈ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാനൊന്നും എനിക്ക് ഇതില്ല, ഇത്രയും ചിട്ടയോട് കൂടിയിട്ട് എനിക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. അതിന് പകരം ഞാൻ എന്ത് ചെയ്യാം? എന്തെങ്കിലും സേവനങ്ങൾ വേണമെങ്കിൽ ചെയ്യാം. എന്തെങ്കിലും ഇപ്പൊ ഒരു അമ്പലത്തിൽ വേണ്ടിയിട്ട് എന്തെങ്കിലും സർവീസ് നമ്മൾ ചെയ്യാം. അതായത് നമ്മളത് ഒരു ഡൊണേഷൻ, ഒരു ചെറിയ എമൗണ്ട് നമ്മൾ ഡൊണേഷൻ ആയിട്ട് കൊടുത്തു ഭഗവാന് വേണ്ടിയിട്ട്. ഓക്കെ, എനിക്കത് അത്രയ്ക്ക്, ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, എനിക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വരുമാനം ഇരിക്കേണ്ടതുണ്ടെങ്കിൽ അതിന്റെ ഒരു പങ്ക് ഭഗവാന്റെ അമ്പലത്തിൽ, അപ്പൊ അവിടുത്തെ ആൾക്കാർ, അവിടെ ബ്രഹ്മചാരികളായിട്ടുള്ള ആൾക്കാരെ അവർ ഇതിനു വേണ്ടി മാത്രം ഒഴിഞ്ഞു വെച്ചിട്ടുള്ളതാണ്, അല്ലെ? ഭാഗവതം ഭഗവത്ഗീതയൊക്കെ എല്ലാവരും പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ജീവിതം തന്നെ എല്ലാ ആഗ്രഹങ്ങളും ഉപേക്ഷിച്ച് വന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അവർക്കൊരു 3 നേരത്തെ ഭക്ഷണത്തിന് നമ്മൾക്ക് ആവുമല്ലോ എന്തെങ്കിലും നമ്മൾ കൊടുത്താൽ. നമ്മളൊരു 400 രൂപയോ 500 രൂപയോ ഒക്കെ എനിക്ക് എപ്പോഴെങ്കിലും സാധിക്കുന്നു, ഞാനൊരു അമ്പലത്തിന് വേണ്ടി നമ്മൾ കൊടുത്തു. അപ്പൊ അല്ലെങ്കിൽ ഒരു 50 രൂപ അല്ലെങ്കിൽ ഒരു 100 രൂപ, എന്തോ നമ്മുടെ കയ്യിലുള്ളത്, അല്ലെങ്കിൽ 1 രൂപ കോയിൻ ആവട്ടെ, നാം ഭഗവാന് വേണ്ടി ഒരു അമ്പലത്തിന് വേണ്ടിയിട്ട് നമ്മൾ സമർപ്പിക്കുന്നു, അതൊരു സേവനമായിട്ട് കൊടുക്കുന്നു. അതല്ല, ഇനിയിപ്പോ നമ്മള് നമ്മുടെ അവിടുത്തെ ആൾക്കാരെല്ലാവരും ചേർന്നിട്ടാണ് ഈ ക്ലീനിങ് ഒക്കെ നടത്തണേ. നിറയെ അമ്പലങ്ങൾ നമ്മൾ അങ്ങനെ ചെയ്യും. ഇസ്കോൺ ടെമ്പിളിൽ പ്രത്യേകിച്ചും അവിടെ വരുന്ന ആൾക്കാരാണ്, സന്ദർശിക്കാൻ വരുന്ന ആൾക്കാര്, ഭഗവാനെ പൂജിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ് അവിടുത്തെ സേവനങ്ങളും ചെയ്യുക. അതായത് അവിടെ പ്രസാദം, ഇപ്പോ അവിടെയാണെങ്കിൽ സൺഡേ ഇപ്പൊ അന്നദാനം ഉണ്ടാവും. അന്നദാനത്തിന്റെ സമയത്ത് അത് വിളമ്പാനായിട്ട് നിൽക്കുക, അതൊരു സേവനമാണ്, അല്ലെ? എല്ലാവർക്കും എടുത്തു കൊടുക്കുക എന്നുള്ളത്.
അങ്ങനത്തെ സർവീസ് നമ്മൾക്ക് ചെയ്യാം. അതല്ലെങ്കിൽ ക്ലീനിങ്, അതായത് ഒരു അമ്പലം ഒരു നല്ല ദിവസങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു അമ്പലം ക്ലീനിങ് എല്ലാവരും കൂടി ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൊരു നമ്മളൊരു പങ്ക് വഹിക്കുക. അപ്പൊ സ്ഥിരമായിട്ട് ചിട്ടയോട് കൂടിയിട്ട് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, സാധനഭക്തി ചെയ്യാൻ പറ്റില്ലെങ്കിൽ എന്താ പറയുന്നത്, അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ നോക്കുക. ഒന്നും വേണ്ട, ഇപ്പൊ എനിക്ക് ശരിയാണ്, എനിക്ക് ഭഗവത്ഗീത വേണമെങ്കിൽ ഞാൻ വായിക്കാം, എനിക്ക് ഒരു ചിട്ടയായിട്ട് ഇതൊന്നും ചെയ്യാനായിട്ടും സാധിക്കില്ല, പക്ഷെ എനിക്ക് എന്റെ കയ്യിൽ കഴിവുണ്ട്. അപ്പൊ ഇത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, ബുക്ക് വാങ്ങാൻ കഴിവില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് 4 ഭഗവത്ഗീത ബുക്ക് വാങ്ങിയിട്ട് വിതരണം ചെയ്യാം, അല്ലെ? അങ്ങനെ ഇതാണ് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു മിനിറ്റ്. ഭഗവത് കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഒരാൾക്ക് പരിപൂർണ്ണ നിലയിലെത്താം. അപ്പൊ ഈ ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളും എല്ലാം ഭഗവാൻ പ്രസാദിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യും? ഭഗവാന്റെ കാര്യം, ഭഗവത് ഭക്തി, സാധന ഭക്തി ചെയ്യാനുള്ള ബുദ്ധി ഭഗവാൻ നമ്മൾക്ക് തരും. പടിപടിയായിട്ട് നമ്മളെ ഉയർത്തി കൊണ്ടുപോകും എന്നുള്ളതാണ്. അത്തേദപ്യശക്തോസി കർത്തും അദ്യോഗമാശ്രിതഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടുകൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായിരിക്കുവാൻ ശ്രമിക്കുക. അപ്പൊ ഇനി എന്താ പറയുന്നത്? ഇനി അടുത്ത ലെവൽ പറയുന്നതാണ്, ഇത് ഒന്നും പറ്റില്ലെങ്കിൽ എന്താ ചെയ്യുക? ധ്യാനിക്കുക, ഇരുന്ന്. അതാണ് നമ്മൾ ധ്യാനയോഗത്തിൽ ചെയ്യുന്നത്, അല്ലെ? എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ, ഇതൊന്നും നിനക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ എന്താ ചെയ്യുക? ഒരു സ്ഥലത്തിരുന്ന് എന്നെ ധ്യാനിക്കുക. അപ്പൊ ജ്ഞാനയോഗം അല്ലെങ്കിൽ അഷ്ടാംഗയോഗ ലെവലാണ് ഇവിടെ ഈ അടുത്ത സ്റ്റെപ്പ് പറയുന്നത്. എല്ലാ കർമ്മഫലങ്ങളും ത്യജിച്ച്, എല്ലാ കർമ്മഫലങ്ങളെ ത്യജിക്കുക, എല്ലാ കർമ്മഫലങ്ങളെ എനിക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള ലെവലില് ആത്മസ്ഥിതനായിരിക്കുക. കാരണം എനിക്കൊന്നും വേണ്ട എന്നുള്ള ലെവലില് നമ്മൾ പ്രവൃത്തികൾ ഉപേക്ഷിക്കുന്നില്ല എന്നുള്ളതല്ല, അതിന്റെ ഫലങ്ങൾ എനിക്ക് വേണ്ട എന്ന് നമ്മൾ തീരുമാനിക്കുക. അങ്ങനെ ആത്മസ്ഥിതനായിട്ട് തീരുക എന്നുള്ളതാണ് പറയുന്നത്. കൃഷ്ണാവബോധത്തിന് മനഃശുദ്ധീകരണ ശക്തി സ്വയം ഉള്ളത് കൊണ്ട് അതിന് മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ടതില്ല. സാമൂഹിക സേവനം, സമുദായ സേവനം, രാജ്യസേവനം, രാജ്യത്തിന് വേണ്ടിയുള്ള ത്യാഗം, ഇവ കൊണ്ട് ഒരു കാലത്ത് ശുദ്ധ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടാവുന്ന നിലയിലേക്ക് ഉയരാം. അപ്പൊ ഇതെന്താ ചെയ്യുന്നത്? ഭഗവാന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യൂലോ, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, രാജ്യസേവനായാലും കുഴപ്പമില്ല, അങ്ങനെ മറ്റുള്ളവർക്ക് ഭഗവാന്റെ സൃഷ്ടികളാണ് എല്ലാവരും, അല്ലെ? അവർക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ, അവരെ ഉയർത്താനുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ നേരിട്ട് ഭഗവാന്റെ അടുത്ത് എത്തുന്നല്ല പറയുന്നത്, അടുത്ത ലെവലിലേക്ക് നമ്മളെ ഉയർത്തും. എന്താണ്? സാധനാഭക്തി ചെയ്യുന്ന ലെവലിലേക്ക് ഭഗവാൻ നമ്മളെ കൊണ്ടുവരും. സാധനാഭക്തി ചെയ്യുന്ന ആളെ ഏത് ലെവലിലേക്ക് കൊണ്ടുപോകും? എപ്പോഴും ഭഗവാനെ ഓർക്കുന്ന ലെവലിലേക്ക് കൊണ്ടുപോകും. പടിപടിയായിട്ട് നമ്മളെ മേലേക്ക് കൊണ്ടുപോകും നേരിട്ട്. അതായത് ഇത് മാത്രം ചെയ്ത് ഭഗവാന്റെ അടുത്ത് എത്താം എന്നല്ല പറയുന്നത്. എന്താണ്? ശുദ്ധ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടാവുന്ന നിലയിലേക്ക് നമ്മളെ ഉയർത്തുന്നു. അതായത് അടുത്ത ലെവലിലേക്ക്, സാധനാഭക്തി ലെവലിലേക്ക് നമ്മളെ ഉയർത്തും എന്നുള്ളതാണ് അവിടെ പറയുന്നത്. ശ്രേയോഹി ജ്ഞാനം അഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ജ്ഞാനാത് കർമ്മഫലത്യാഗം ത്യാഗാശാന്തിരനന്തരം. നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനം ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇനി അതും സാധിക്കുന്നില്ല എന്ന് വെച്ചു. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. അപ്പൊ അറിവ്, അതായത് വേദങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. അപ്പൊ എന്താണ്? അപ്പൊ ഇതിനു മുമ്പത്തെ എന്താ പറഞ്ഞത്? കർമ്മഫലങ്ങളെല്ലാം തിരിച്ച് ആത്മസ്ഥിതനാവാന്ന് പറഞ്ഞ ധ്യാനത്തിൽ എന്നെ കുറിച്ച് ധ്യാനിച്ചുകൊണ്ടിരിക്കാൻ പറഞ്ഞു ഭഗവാൻ. അതിനും ധ്യാനിക്കാനേ നിങ്ങൾക്ക് സാധിക്കില്ലെങ്കിൽ എന്ത് ചെയ്യുക? ജ്ഞാനം, അതായത് ഭഗവാനെ കുറിച്ചുള്ള അറിവ് സമ്പാദിക്കുക. വേദങ്ങളിലൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട്, ഇങ്ങനത്തെ ബുക്കുകളൊക്കെ, ആത്മീയ പുസ്തകങ്ങൾ പഠിച്ചിട്ട് ആരാണ് ഭഗവാൻ, ഭഗവാൻ തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇത് ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ധ്യാനം എന്ന് പറയുന്നത് എന്താണ്? അതിനുശേഷം ഭഗവാനെ കുറിച്ച് ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കും, ഭഗവാനെ കുറിച്ച് ധ്യാനിക്കുന്നതാണത്. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. അപ്പൊ പടിപടിയായിട്ടാണ് പറയുന്നത്. അപ്പൊ കർമ്മഫലങ്ങളെ ത്യജിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്താ പറയുന്നത്? കർമ്മഫലങ്ങളെ ത്യജിക്കാൻ പറ്റാത്ത ആൾക്കാർ എന്താ ചെയ്യേണ്ടത്? അത് ത്യജിച്ചിട്ട് എന്താ ചെയ്യേണ്ടത്? ഭഗവാനെ എന്ത് പറയണം? ധ്യാനിക്കണം. അത് കഴിഞ്ഞ് ഭഗവാനെ ധ്യാനിക്കാനുള്ള ആ ഒരു ഇതില്ലാന്നുണ്ടെങ്കിൽ എന്താ പറയേണ്ടത്? അറിവ് വളർത്താൻ ശ്രമിക്കുക. അപ്പൊ ആദ്യം എന്താ പറയുന്നത്? ഒന്നിനും പറ്റാത്ത ആൾക്കാരെ ഏറ്റവും ആദ്യം എന്താ ചെയ്യേണ്ടത്? ജ്ഞാനം സമ്പാദിക്കുക. ജ്ഞാനം സമ്പാദിച്ചു കഴിയുമ്പോൾ എന്തുണ്ടാവും? ഭഗവാനെ എന്നിട്ട് ധ്യാനിക്കാൻ ശ്രമിക്കുക. ആ ധ്യാനം ചെയ്ത് കഴിഞ്ഞിട്ട് എന്താണ് ചെയ്യേണ്ടത്? ആ ധ്യാനത്തിന് കർമ്മഫലങ്ങളെ ത്യജിക്കുക. ആ കർമ്മഫലങ്ങളെ ത്യജിച്ചു കഴിയുമ്പോൾ പിന്നെ എന്താണ് വരുന്നത്? നമ്മൾ ഭഗവത് സേവനങ്ങൾ ചെയ്യുക, അല്ലെ? ഭഗവത് സേവനങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട്, ഭഗവത് സേവനങ്ങൾ എന്ന് പറയാൻ മറ്റുള്ളവർക്ക് നല്ലതിന് വരുത്തുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യുക? അതിൽ നിന്ന് ഉയർന്നിട്ട് ഏത് ലെവലിലേക്ക് പോകുന്നത്? സാധനാഭക്തി. ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ പ്രസാദം ഉണ്ടാക്കുക, ഇത് ചെയ്യുക, നമ്മൾ ഹരികൃഷ്ണ മന്ത്രം ജപിക്കുക. അങ്ങനത്തെ സാധനാഭക്തി ചെയ്ത് എന്തുണ്ടാവും? എല്ലാ സമയവും ഭഗവാനെ
മനസ്സിൽ ധ്യാനിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തും. ആ അവസ്ഥയിൽ നമ്മൾ ഉയരും. ആ നിലയിലെത്തുമ്പോൾ ഭഗവാൻ നമ്മളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവും എന്നാണ് പറയുന്നത്. എപ്പോഴും നമ്മൾ ഭഗവാന്റെ കൂടെ ഇരിക്കുന്ന ഒരു ലെവലിലേക്ക് നമ്മൾ എത്തും എന്നുള്ളതാണ്. അപ്പൊ ഇത് ലെവൽ ഓരോ ലെവലായിട്ടാണ്. അപ്പൊ ആദ്യത്തെ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ അടുത്ത ലെവലിലേക്ക്. അപ്പൊ ഈ ലെവലിൽ നിന്ന് എവിടുന്നാണ് ജ്ഞാനം സമ്പാദിക്കൽ എന്നുള്ള ലെവലിൽ നിന്ന് പടിപടിയായിട്ടാണ് മേലേക്ക് പോകണമെന്ന് ആലോചിക്കണം. ജ്ഞാനം കഴിഞ്ഞ ധ്യാനം, ധ്യാനം കഴിഞ്ഞ കർമ്മങ്ങളെ ത്യജിക്കൽ, കർമ്മങ്ങളെ ത്യജിക്കൽ കഴിഞ്ഞാൽ ഭഗവത് സേവനങ്ങൾ, ആ സേവനങ്ങൾ ചെയ്ത് അതിന്റെ മേലെന്താ വരുന്നത്? സാധനാ ഭക്തി. സാധനാ ഭക്തിക്ക് മേലെയാണ് എന്ന് പറയുന്നത് എപ്പോഴും ശുദ്ധഭക്തി, ഭഗവാനെ കുറിച്ച് എപ്പോഴും അറിയുന്നത്. ഇനി കർമ്മഫലങ്ങളെ ത്യജിക്കൽ, എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. നമ്മുടെ കർമ്മഫലങ്ങളെ ത്യജിച്ചാൽ തന്നെ നമ്മൾക്ക് ശാന്തി ലഭിക്കും എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? നമ്മൾക്ക് അനാവശ്യമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല, ഭൗതിക ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. അതുകൊണ്ട് നിന്റെ ഇവിടെ ആൻസർ ഉണ്ടല്ലേ. ഭക്തിപൂർവമായ സേവനം രണ്ടു വിധത്തിലുണ്ട്. നിബന്ധനകൾക്ക് വഴങ്ങിക്കൊണ്ടുള്ള സേവനം, അതാണ് സാധനാ ഭക്തി എന്ന് പറയുന്നത്. നമ്മൾ ഇന്നമാതിരി ചെയ്യണം എന്നുള്ള മാതിരി. പരമദിവ്യോത്തമ പുരുഷനിൽ സമ്പൂർണ്ണ പ്രേമാസക്തിയോടെയുള്ള സേവനം. ഇതെന്ന് പറയുന്നത് നിബന്ധനകൾക്ക് വഴങ്ങിക്കൊണ്ടുള്ള സേവനമാണ് നമുക്ക് ആദ്യം തുടങ്ങാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ ഉള്ളിൽ പെട്ടെന്ന് ഭഗവാനോട് ഭയങ്കര സ്നേഹമൊന്നും വരില്ലല്ലോ. അപ്പൊ ഇത് ചെയ്ത് നമ്മുടെ ഹരേകൃഷ്ണ മന്ത്രം ജപിച്ച് കുറച്ച് ഇങ്ങനെ നമ്മൾ നമ്മുടെ മനസ്സ് ശുദ്ധമാവാൻ തുടങ്ങുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഭഗവാനെ ഇഷ്ടപ്പെടാൻ തുടങ്ങും. ഭഗവാൻ ഇല്ലാതെ വേറെ ഒന്നുമില്ല. നമ്മുടെ ഈ ഭൗതിക ബന്ധങ്ങളോടുള്ള ഇഷ്ടങ്ങൾ കുറഞ്ഞിട്ട് ഭഗവാനോട് എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യണം, അമ്പലത്തിൽ പോകണം, മറ്റുള്ള ഭക്തന്മാരുടെ കൂടെ ഇരുന്നിട്ട് സത്സംഗം, ഹരേകൃഷ്ണ മന്ത്രം ജപിക്കണം, കീർത്തനങ്ങൾ ആലപിക്കണം, അങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ വരാൻ തുടങ്ങും. അത് അപ്പോഴാണ് ഈ പ്രേമഭക്തി എന്ന് പറയുന്നത്. അപ്പോൾ കുറേശ്ശെ മാറിയിട്ട് അതിൽ പൂർണ്ണമായും ഭഗവാനിൽ ലയിക്കണം. ഭഗവാനെ കുറിച്ച് എപ്പോഴും ഭഗവാന്റെ ചിന്തകൾ വരണം എന്നുള്ള ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തുമ്പോൾ ആ ചിന്തകൾ മാത്രമായി നമ്മുടെ മനസ്സ് മാറുക. ആ ഒരു അവസ്ഥയാണ് പ്രേമാസക്തി. അതായത് ഭഗവാനെ ഒരു നിമിഷം പോലും നമ്മൾ മറക്കില്ല എന്നുള്ള അവസ്ഥ. ഭഗവാനെ ഓർക്കുന്നു എന്നുള്ളതിനേക്കാൾ പ്രധാനം മറക്കുന്നില്ല എന്നുള്ളതാണ്. ഭഗവാനെ ഒരിക്കലും മറക്കാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയാണ്. അതാണ് പ്രേമഭക്തി എന്ന് പറയുന്നത്. ആ അവസ്ഥയിൽ നമ്മൾ എത്തും എന്നാണ് പറയുന്നത്. അതിനെ നമ്മൾ പറയാ രാഗാനുക ഭക്തി, രാഗാത്മിക ഭക്തി എന്നൊക്കെ പറയും. ഈ ഗോപികമാരുടെ ഭക്തികൾക്ക് രാഗാത്മീക ഭക്തി എന്നാണ് പറയുക. അപ്പൊ അതിനെ നമ്മൾക്ക് ആ ലെവലിലേക്ക് നമ്മൾക്ക് എത്താൻ പറ്റില്ല. രാഗാനുക ഭക്തി, അവരെ ഫോളോ ചെയ്യുന്ന മാതിരി അവരെന്താണോ ചെയ്യുന്നത് ആ ലെവലിലേക്ക് ഉള്ള ഒരു ശ്രമം, എന്നിട്ട് ആ ലെവലിലേക്ക് നമ്മൾ എത്തുക. എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർത്ത് നമ്മൾ സന്തോഷിക്കുന്ന അവസ്ഥ. ഭഗവാൻ ഇല്ലാതെ വരുമ്പോൾ ഒരു നിമിഷം ഭഗവാന്റെ ആ ഒരു ഇത് വരാതെ വരുമ്പോൾ ദുഃഖം തോന്നുന്ന അവസ്ഥ, വിപ്രലംബ ഭാവം എന്ന് പറയും. ഗോപികമാരൊക്കെ വിപ്രലംബ ഭാവത്തിനാണ് നമ്മൾ രാധാറാണിയുടെ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുക. കാരണം അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളില് ഭഗവാനെ കുറിച്ചുള്ള ആഗ്രഹം നമ്മൾ ഇപ്പോഴും ഇങ്ങനെ ആലോചിക്കുകയാണല്ലേ. അപ്പം വൃന്ദാവനത്തിൽ നിന്ന് ഭഗവാൻ പോയി, എവിടേക്ക് പോയി? മധുരയ്ക്ക് പോയി അല്ലെ. മധുരയ്ക്ക് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ അവരുടെ ഉള്ളിൽ എപ്പോഴും എന്താണ്? ഭഗവാൻ മാത്രമേ ഉള്ളൂ, ഭഗവാന്റെ ചിന്ത. അത് എത്തി ആദ്യം കരച്ചിൽ വരും, എന്താ വിട്ടിട്ട് പോയേ, ആ ഒരു ലെവലൊക്കെ പോയി കഴിഞ്ഞാൽ അവസാനം എന്താണ്? എന്താ എപ്പോഴും ഭഗവാൻ മാത്രം ഉള്ളിലുള്ള ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. അപ്പൊ നമ്മുടെ മുമ്പിലുള്ള ഒരാള് നിൽക്കുമ്പോൾ ഒരിക്കലും നമ്മൾക്ക് അതിന്റെ വില അറിയില്ല പറയും അല്ലെ. അവരില്ലാണ്ടാവണം. ഇപ്പൊ ഒരു വീട്ടിലെ അമ്മയും മക്കളും ഉണ്ട്, അമ്മയാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ടാവുക വീട്ടിലത്തെ. അത് കഴിഞ്ഞിട്ട് എപ്പോഴും അത് ഗ്രാൻഡഡ് ആണ് എല്ലാവർക്കും. എന്ത് ചോദിച്ചു കഴിഞ്ഞാലും അമ്മ വേണമെങ്കിൽ ചീത്ത പറയും, എന്താ അമ്മ മര്യാദക്ക് ചെയ്ത് തരാത്തെ. നിറയെ കുട്ടികൾ അങ്ങനെ ഉണ്ടാവും അല്ലേ. എല്ലാവരും പൊതുവെ അങ്ങനെ തന്നെയാണ്. മക്കളൊക്കെ അവർ എന്തെങ്കിലും എല്ലാ കാര്യങ്ങളും അവർ വിചാരിച്ച മാതിരി അപ്പം നടത്തി കൊടുക്കണം എന്നുള്ള മാതിരിയാണ് അമ്മമാർ മാക്സിമം അതിനു വേണ്ടി ശ്രമിക്കുകയും ചെയ്യും എന്ന് വെച്ചോളൂ. അത് കഴിഞ്ഞിട്ട് ഈ അമ്മ ഒരു 2-3 ദിവസം അവിടെ നിന്ന് വേറെ എവിടെയെങ്കിലും പോയി നിൽക്കേണ്ടി വരുമ്പോഴാണ് ഈ കുട്ടികൾക്ക് മനസ്സിലാവുക ഇത്രയും കാര്യങ്ങളൊക്കെ അമ്മ ചെയ്തു തരുന്നു, ഇതൊക്കെ ഞാൻ ചെയ്യണമെങ്കിൽ എന്താ കഷ്ടം എന്നുള്ളത് ഓർമ്മ വരുന്നത് ഒരാൾ ഇല്ലാണ്ടാവുമ്പോൾ. അതുപോലെ തന്നെയാണ് നമ്മൾ ഇപ്പോഴും കാണുന്ന ഒരാളെ പറ്റിയിട്ട് നമ്മൾ ആലോചിക്കില്ല, ഇയാൾ പോയി കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്ന് നമ്മൾ ആലോചിക്കാറില്ല. പക്ഷെ അവരെ അപ്രത്യക്ഷമാവുമ്പോൾ അവരെ കുറിച്ചുള്ള ഓർമ്മ, അവരെന്തൊക്കെയാണ് നമുക്ക് ചെയ്തിരുന്നത് എന്നുള്ളത്, അതിന്റെ ആ ഓർമ്മ നമുക്ക് ഭയങ്കരമായിട്ട് കൂടും അല്ലെ. അപ്പൊ ഒരാൾ ഇല്ലാണ്ടാവുമ്പോഴാണ് അവരെ ഓർമ്മ കൂടുതലായിട്ട് നമ്മൾക്ക് വരിക. അതാണ് പറയുന്നത്, അതാണ് വിപ്രലംബ ഭാവം എന്ന് പറയുന്നത്. അതാണ് ഗോപികാ ഭാവം, അതാണ് ഏറ്റവും ശ്രേഷ്ഠം എന്നാണ് പറയുന്നത്. അപ്പൊ അതിൽ വന്നിട്ട് ഒരിക്കലും ഒരു ഭഗവാനെ മറക്കുന്നില്ല, എല്ലാ സമയത്തും ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സമത്കൃഷ്ട ലക്ഷ്യമായ പരമദിവ്യോത്തമ പുരുഷനെ പ്രാപിക്കാൻ 2 പ്രക്രിയകളുണ്ട്. ക്രമികമായ വളർച്ച, അതാണ് സാധനാ ഭക്തിയിൽ കൂടി നമ്മൾ മേലെ പോയി കഴിഞ്ഞിട്ട് അത് രാഗാനുക ഭക്തിയാവുന്നു. അത് കഴിഞ്ഞിട്ടാണ് പ്രേമഭക്തിയിലേക്ക് വരും. ആ രാഗാനുക ഭക്തിയുടെ ഇതിലേക്കാണ് നമ്മൾ മേലേക്ക് പോകേണ്ടത്. സാധനാ ഭക്തി, വൈദ്യ സാധനാ ഭക്തി, അതുപോലെ വൈദ്യ രാഗാനുക ഭക്തി. ആ സാധനാ ഭക്തിയുടെ 2 തലങ്ങളുണ്ട്. വൈദ്യ സാധനാ ഭക്തി എന്ന് പറയുന്നതാണ് നമ്മൾ ചിട്ടയ്ക്ക് അനുസരിച്ച് ഓരോന്നും ചെയ്തുകൊണ്ട് ഇത്ര 16 റൗണ്ട് നമ്മൾ ഹരകൃഷ്ണ മന്ത്രം ജപിക്കണം. ഇത് നമ്മൾ ഈ പ്രേമഭക്തി ആ ലെവലിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാല് പിന്നെ റൂൾസ് റെഗുലേഷൻസ് ഒന്നുമില്ല. ഭഗവാനെ എപ്പോഴും ആലോചിക്കുന്ന ഒരാൾക്ക് പിന്നെ എന്താണ് ചെയ്യുന്നത്, ഹരകൃഷ്ണ മന്ത്രം ജപിക്കണം, അതൊന്നും വരുന്നില്ല. കാരണം ഏത് സമയത്തും ഭഗവാനാണ് ഉള്ളിലുള്ളത് അല്ലെ. അപ്പൊ ആ ലെവലിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നമ്മൾ സാധന ഭക്തി കൂടെ ചെയ്യുന്നത് ശരിക്കും.
അധ്യേഷ സർവഭൂതാനാം മൈത്രകരുണ ഏവജ നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാദൃഢ നിശ്ചയക മയ്യർപ്പിത മനോബുദ്ധിർയോ മത്ഭക്ത സമേ പ്രിയക. മാത്സര്യം കൂടാതെ സർവ്വജീവസത്തകൾക്കും സുഹൃത്തായി ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പൊ എങ്ങനത്തെയാണ്? ഇനി ഒരു പ്രിയാഷ്ടകന്മാര് കുറച്ച് ശ്ലോകങ്ങളാണ് വരിക കേട്ടോ. ആരൊക്കെയാണ് എനിക്ക് പ്രിയൻ, ഏത് ഭക്തന്മാരാണ് എനിക്ക് പ്രിയം എന്നുള്ളത് ഭഗവാൻ പറയാണ്. ഇവിടെ എന്താ പറയുന്നത്? മാത്സര്യം കൂടാതെ എല്ലാവരും സുഹൃത്തുക്കളാണെന്നുള്ള മാതിരിയാണ് പെരുമാറുക. സർവ്വ ജീവസത്തകൾക്കും സുഹൃത്തായിട്ട് മറ്റുള്ളവർക്ക് ദുഃഖം വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ സഹായങ്ങൾ ചെയ്യണം എന്നുള്ളൊരു മനസ്സ് അവർക്ക് ഉണ്ടാവും. അതുപോലെ ഒന്നിലും അവകാശബോധം, അതുപോലെ എല്ലാം ഭഗവാനാണ് തരുന്നത്, ഇതൊന്നും എന്റേതല്ല, എപ്പോ വേണമെങ്കിൽ ഭഗവാൻ തിരിച്ചെടുത്തോട്ടെ എന്നുള്ള ആ മനോഭാവത്തോട് കൂടിയിട്ട് നിമിത്ത അഹങ്കാരമില്ലായ്മ. അതുകൊണ്ട് അഹങ്കാരം ഇല്ല. നമ്മുടെ കയ്യിൽ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അഹങ്കാരം ഉണ്ടാവും. എന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടാവുമ്പോഴാണ് എനിക്ക് അഹങ്കാരം ഉള്ളത്, അല്ലേ? ഇല്ലാത്ത സാധനത്തെ കുറിച്ച് നമ്മൾ അഹങ്കരിക്കുമോ? എനിക്ക് അത്രയും വലിയ ഒരു മറ്റുള്ളവർ അസൂയപ്പെടുന്ന വിധത്തിലുള്ള ഒരു വീടുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീടിനെ പറ്റിയിട്ട് ഞാൻ അഹങ്കരിക്കും. ഓ, ഇത്രയും നല്ല വീടാണ് എന്റെ എന്നുള്ളത്. അതല്ല, എനിക്ക് അത്രയും ബുദ്ധിശക്തി ഉണ്ട്, മറ്റുള്ളവരൊക്കെ എന്നെ ഇഷ്ടപ്പെടുന്നു അതിനാൽ എന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഞാൻ സന്തോഷിക്കും. കാരണം എന്നുണ്ടെങ്കിൽ എനിക്ക് മറ്റുള്ളവരെ കുറിച്ച് ബുദ്ധി കൂടുതലാണ്. അപ്പൊ എന്തെങ്കിലും നമ്മൾക്ക് ഉണ്ടെങ്കിലാണ് അതിനെ കുറിച്ച് അഹങ്കരിക്കേണ്ടു. പക്ഷെ എല്ലാം നമുക്ക് ഭഗവാൻ തന്നതാണെന്ന് അറിയുന്ന ഒരാള്, ഭഗവാന്റെ ദാനാണ്, നമ്മൾ ഭഗവാന്റെ സാധനങ്ങൾ എടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക മാത്രമാണെന്ന് അറിയുന്ന ഒരാൾക്ക് അഹങ്കാരം വരാനൊന്നും ഇല്ലല്ലോ. സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും. അപ്പൊ അതുപോലെ തന്നെ സുഖം വന്നാലും ദുഃഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ദുഃഖം വന്ന എന്താ പറയുക? അയ്യോ, ഞാൻ എത്രയോ പാപങ്ങൾ ചെയ്ത കാരണം കൊണ്ടാണ് ഇവിടെ ഉള്ളത്. പക്ഷെ എന്നാലും ഭഗവാൻ, ഞാൻ ഈ ഭഗവാനെ എന്നും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണ കാരണം കൊണ്ട് അതൊക്കെ എനിക്ക് ചെറുതാക്കി തരികയാണ്. ദുഃഖങ്ങള് എനിക്ക് അനുഭവിക്കാവുന്ന വിധത്തിൽ ചെറുതാക്കി തരികയാണ് ഭഗവാൻ. ഭഗവാനെ നന്ദി. ഞാൻ ഇതിനേക്കാളും കൂടുതൽ ദുഃഖം എനിക്ക് വരേണ്ടതാണ്, പക്ഷെ ഭഗവാന്റെ അനുഗ്രഹം അത്രയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ ലെവൽ ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ലെവല് കാണും. സുഖം വന്നാലോ, ഇത്രയൊക്കെ സുഖം തരാനായിട്ട് ഞാൻ അർഹനാണോ ഭഗവാനെ, ഞാൻ അർഹിക്കാത്തതാണ് അങ്ങ് എനിക്ക് തരുന്നത് എന്നുള്ള ഭാവമായിരിക്കും നമ്മൾക്ക് ഉണ്ടാവുക. അതിന് ക്ഷമാശാലി, നീ സദാ സംതൃപ്തനായും എപ്പോഴും സംതൃപ്തനായിരിക്കും. അവനെ നിയന്ത്രിതാത്മാവായും. അതാണ് നിയന്ത്രണം. എല്ലാ സുഖ ദുഃഖത്തിലും സുഖത്തിലും എല്ലാം ഒരുപോലെ കാണാൻ സാധിക്കുന്നു, അല്ലെ? അതുപോലെ ദേഷ്യമില്ല മറ്റുള്ളവരോടൊന്നും. അപ്പൊ ആ ഒരു ഇതിൽ അപ്പൊ എല്ലാത്തിലും നിയന്ത്രണമാണ്. ഒരു പരിധി വിട്ട് റിയാക്ഷൻസ് ഇല്ല അവിടെ. മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തി സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ, അങ്ങനെ ഭഗവാനിൽ പൂർണ്ണമായിട്ട് മനസ്സുറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തി സേവനങ്ങൾ ചെയ്യുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. ഇതാണ് ഏറ്റവും മഹാത്മാ എന്ന് പറയുന്ന ലെവൽ കേട്ടോ. ഭക്തനെ ഏതെങ്കിലും ദുഃഖമോ കുഴപ്പമോ നേരിടുമ്പോൾ ഭഗവാൻ തന്നോട് കരുണ കാണിച്ചു എന്നാണ് അയാൾ കരുതുന്നത്. ക്ഷമാശാലിയായ ഭക്തൻ ഭഗവത് കാരുണ്യത്താൽ എന്ത് കൈവരുന്നുവോ അതുകൊണ്ട് സംതൃപ്തനാണ്. ആധ്യാത്മിക ഗുരുവിൽ നിന്ന് ലഭിച്ച ഉപദേശങ്ങളിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് അയാൾ ഒരു തികഞ്ഞ യോഗിയുമായിരിക്കും. എപ്പോഴും ഒരു ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ടാണ് അവരുള്ളത്. ഇപ്പൊ നമ്മൾ ഈ പഠിക്കുന്ന ഭഗവത്ഗീത യഥാരൂപത്തില് പ്രഭുപാദ ഭാവാർത്ഥത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ അനുസരിക്കുകയാണെങ്കിൽ ആ പ്രഭുപാദ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ അനുസരിക്കുന്നത്. അതാണ് ഗുരു പറയുന്നത് അനുസരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതാണല്ലേ, അപ്പൊ എല്ലാം ഒരു സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി അവർക്ക് ഇരിക്കാനായിട്ട് സാധിക്കും എന്ത് വന്നാലും. യസ്മാനോദിജതേ ലോകോ ലോകാനോദിജതേ ചയക കർഷാമർഷഭയോദ്യോഗേ മുക്തോയ സമേ പ്രിയക. ആരാണിലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയ ഉത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ, അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. ഇവിടെ എന്താ പറയുന്നത്? ആർക്കും ബുദ്ധിമുട്ടുകൾ, അതാണ്. ഇപ്പൊ നമ്മളുടെ സഹോദരന്മാര്, ഓൺ സിബ്ലിങ്സ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ദുഃഖം വരാൻ ആരെങ്കിലും വിചാരിക്കോ? ഇല്ല, അല്ലെ? ആരെങ്കിലും വേറെ ആൾക്കാർ ചീത്ത പറഞ്ഞാൽ നമുക്ക് ദേഷ്യം വരും. അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല, അങ്ങനെ പറയൂല്ലേ നമ്മള്. അപ്പൊ അതുപോലെ തന്നെയാണ്. അപ്പൊ ഇവരെല്ലാവരും കാണുന്നത് എന്താണ്? ഭഗവാന്റെ സൃഷ്ടികളാണ്. ഞാനും ഭഗവാന്റെ സൃഷ്ടിയാണ്, അവരും ഭഗവാന്റെ സൃഷ്ടികളാണ്. അപ്പൊ എല്ലാവരും ഭഗവാന്റെ, നമ്മള് സഹോദരങ്ങളെ പോലെയാണ് എല്ലാവരും കാണുന്നത്, അല്ലെ? അപ്പൊ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കില്ല, അവരെ വിഷമിപ്പിക്കരുത്. നമ്മളെപ്പോഴും നമ്മുടെ ചേച്ചിക്കോ അനിയത്തിക്കോ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ള രീതിയിലല്ല നമ്മളെ ഓരോ കാര്യങ്ങൾ ചെയ്യുക, അവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിലാണ് ചെയ്യുക, അല്ലെ? അതുപോലെ തന്നെയാണ്. അപ്പൊ അത് സമാഭാവന എല്ലാവരോടും വരുമ്പോ അതെങ്ങനെയാ ഉണ്ടാവുന്നത്? ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും അവരുണ്ടാക്കില്ല. പിന്നെയോ അവരെന്ത് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ തോന്നും പാവം, അവനെ അറിയാണ്ട് ചെയ്യണതാണ്, അവനെ അറിയാണ്ട് പറയുന്നതാണ്. നമ്മുടെ കൊച്ചുകുട്ടികൾ നമ്മളോട്, അനിയന്മാരും അനിയത്തിമാരും ഒക്കെ നമ്മളോട് അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പറയാ അവനെ അറിയാണ്ട് ചെയ്യുന്നത്, സാരില്ല, അവനെ അറിവില്ലാണ്ട് ചെയ്തല്ലേ. ആ രീതിയിലല്ലേ നമ്മൾ കാണുക, ആ രീതിയിലാണ് നമ്മൾ കാണുക. അതുകൊണ്ട് നമ്മൾ അസ്വസ്ഥരാകുന്നില്ല.
അതുപോലെ സുഖദുഃഖങ്ങളിലും ഭയ ഉത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നു. അപ്പൊ ഇത് മുമ്പേ തന്നെ പറഞ്ഞതാണല്ലേ, സുഖദുഃഖങ്ങള് ഭയ ഉത്കണ്ഠ ഒന്നും ഇവർക്കുണ്ടാവില്ല. അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. നീ അടുത്ത കണ്ടീഷനാണ് പറഞ്ഞത് അല്ലെ, എങ്ങനത്തെ ആൾക്കാരാണ് പ്രിയം എന്ന്. ഒരു മിനിറ്റ്. മറ്റുള്ളവരിൽ ഒരു തരത്തിലും ഭയത്തിന് ഇടവരുത്താത്തവനും ആരാലും വ്യാകുലനായി തീരാത്തവനും സന്തോഷം, കോപം, ഭയം എന്നിവയിൽ നിന്ന് മുക്തനായിരിക്കുന്ന ഭക്തൻ കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവനാകുന്നു. അപ്പൊ അങ്ങനത്തെ ആൾക്കാർ കോപം, സന്തോഷം, കോപം. അപ്പൊ ദേഷ്യം എപ്പോഴാ വരുന്നത്? ഒരാളോട് വെറുപ്പ് വരുമ്പോൾ, നമ്മളുടേതല്ലാത്ത അന്യനാണെന്ന് കാണുമ്പോഴാണ് കോപം, വെറുപ്പ് വരുന്നത് മനസ്സിലാക്കണം. നമ്മൾക്ക് ഒരാളോട് കോപം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവര് നമ്മൾ അന്യരായി കാണുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളുടേത് ഒരു പാർട്ടായിട്ട് കാണുമ്പോൾ നമ്മൾ ദേഷ്യങ്ങൾ ഉണ്ടാവില്ല. നമ്മൾ ശരി, ഇപ്പോ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു ഗ്ലാസ്, ഒരു പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് അത്രയും ഭംഗിയുള്ളതാണ്, നമ്മളൊരു ഡെക്കറേറ്റീവ് പീസ് ആയിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതിനെന്ന് വെച്ചു ഒരു ഇതിന്റെ ഫ്ലവർ വേസ് ആണെന്ന് വിചാരിച്ചോളൂ. നമ്മൾ വെക്കുന്ന ഒരു സാധനത്തിന് നമ്മുടെ മുമ്പിൽ തന്നെ നമ്മുടെ മക്കള് അവിടെ പൊട്ടിച്ചു നിൽക്കും, എന്നാലും നമുക്ക് അത്രയും ദേഷ്യം വരും. എത്ര ശ്രദ്ധയില്ലാണ്ടാണ് നടക്കണത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചീത്ത പറയും അല്ലെ. ഇത് നമ്മള് പൊടി തുടയ്ക്കുന്ന സമയത്ത് അറിയാണ്ട് അത് വീണ് പൊട്ടിക്കഴിഞ്ഞാല് ആ അവസ്ഥ എന്താ? നമ്മൾ ദുഃഖം തോന്നുമില്ല എന്ന് പറയില്ല. ആ കൈയിനോട് നമുക്ക് ദേഷ്യം വരാറുണ്ടോ എപ്പോഴെങ്കിലും? ഇല്ല. കാരണം എന്താ? അത് നമ്മളുടെ പാർട്ടാണ് അല്ലെ. ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. നമ്മുടെ കൈ കൊണ്ടാണ്, എന്നിട്ട് കൈയിനെ നമ്മൾ അടിക്കാനായിട്ട് ശ്രമിക്കാറുണ്ടോ എപ്പോഴെങ്കിലും? മറ്റേ മോനാ അല്ലെങ്കിൽ മോളാണോ അത് ഉടച്ചെന്നുണ്ടെങ്കിൽ അവന് നല്ല അടി കൊടുക്കും നമ്മൾ, തീർച്ചയായിട്ടും. അതല്ല, നമ്മൾക്ക് അബദ്ധത്തിൽ പറ്റി നമ്മൾ പൊടി തുടയ്ക്കുമ്പോഴാണ് അത് പറ്റിയതെന്നുണ്ടെങ്കിൽ നമ്മളുടെ കൈയിനെ ആരെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ ഒരു ചൂരൽ വടി എടുത്തിട്ട് നമ്മൾ അടിക്കാറുണ്ടോ? ഇല്ല അല്ലെ. അപ്പൊ അതുപോലെ തന്നെയാണ്, നമുക്ക് പ്രിയപ്പെട്ട ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അവരോട് ദേഷ്യം ഉണ്ടാവില്ല. ആ രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കണം. അപ്പൊ ഇവിടെയാണ് നമ്മൾക്ക് ആ ഭൗതിക ബന്ധങ്ങളുടെ നിരർത്ഥകത മനസ്സിലാവുന്നത്. ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മൾക്ക് ദേഷ്യം വരുന്നുണ്ട്. അത് എന്തൊക്കെ പറഞ്ഞാലും നമ്മളുടെ ജീവാത്മാവ് എന്ന് പറഞ്ഞ തന്നെയാണ്, അവരെല്ലാം വേറെയാണ് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാല് പ്രകൃതി ഗുണം കൊണ്ടാണ് നമ്മൾക്ക് ആ ഭാവങ്ങൾ വരുന്നത് എന്നുണ്ടെങ്കിലും അന്യനാണ് എന്ന് തോന്നുന്നത് കൊണ്ടാണ് അങ്ങനെ നമ്മൾ പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ പക്ഷെ ഇങ്ങനത്തെ ആൾക്കാർ എങ്ങനെയാണെങ്കിൽ, ശുദ്ധഭക്തന്മാരായിട്ടുള്ള ആൾക്കാർ എങ്ങനെയാ ചെയ്യുക? അവർക്ക് കോപമൊന്നും വരില്ല. അതിപ്പോ എന്തായാലും ഇപ്പൊ അപ്പൊ അവരെങ്ങനെയാ കാണുന്നുണ്ടെങ്കിൽ, ചിലപ്പോ ഞാനാണ് അത് ചെയ്തതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് മാതിരി പറ്റിയിട്ടുണ്ടാവും. അത് ഇപ്പൊ എല്ലാവർക്കും പറ്റുന്നതാണ്, പർപ്പസ് ആയിട്ട് എറിഞ്ഞുടച്ചതൊന്നല്ലല്ലോ. ആ രീതിയിൽ കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് സന്തോഷം, കോപം, ഭയം എന്നിവയിൽ നിന്ന് മുക്തനായിരിക്കുന്ന ഭക്തൻ കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അങ്ങനത്തെ ആളെയാണ് ഭഗവാൻ ഇഷ്ടം എന്നാണ് പറയുന്നത്. പേഷാശു ദക്ഷ ഉദാസീനോ ഗതവ്യതഃ സർവാരംഭ പരിത്യാഗിയോ ഭക്ത സമേ പ്രിയക. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ, വ്യത എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇതിൽ എല്ലാത്തിലും വരുന്നുണ്ട് നോക്കിക്കോളൂ, ഉത്കണ്ഠ, വ്യത എന്നിവയില്ലാത്തവനും. കാരണം അതാണ് നമ്മുടെ കോമൺ ട്രേറ്റ്. എല്ലാത്തിനും നമ്മൾക്ക് ഉത്കണ്ഠയാണ്, എല്ലാത്തിനും നമുക്ക് ടെൻഷനാണ് അല്ലെ. കഴിഞ്ഞതിനെ കുറിച്ച് ടെൻഷനാണ്, അതുപോലെ വരാൻ പോകുന്നതിനെ കുറിച്ച് ടെൻഷനാണ്, ഇപ്പൊ ചെയ്യുന്നതിനെ കുറിച്ച് ടെൻഷനാണ്, ഇത് ശരിയാവോ അല്ലേ എന്നുള്ളത്. എല്ലാത്തിനും നമുക്ക് ടെൻഷനാണ്. അപ്പൊ സാധാരണ അതുകൊണ്ട് ഭഗവാൻ ഓരോ ശ്ലോകത്തിലും അത് എടുത്ത് പറയുകയാണ്. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും, അതായത് നമ്മൾ സാധാരണ ഭൗതിക കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്നുള്ളതിനേക്കാൾ ഓവറായിട്ട് അതിന് ഡിപ്പെൻഡ് ചെയ്യില്ല. ആരെയാണ് അവർ ആശ്രയിക്കുക? ഭഗവാന്റെ മേലെയായിരിക്കും അവരുടെ പൂർണ്ണ വിശ്വാസം എന്ന് പറയുന്നത്. വിശുദ്ധനാണ്, നിപുണനാണ്. അതുപോലെ തന്നെ അങ്ങനത്തെ ആൾക്കാർക്ക് വന്നു കഴിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് ഒരു സാമർത്ഥ്യം ഉണ്ടായിരിക്കും. കാരണം ഭഗവാൻ ഒരു ബുദ്ധി കൊടുത്തിട്ടുണ്ടാവും എങ്ങനെയാണ് കറക്റ്റ് ആയിട്ട് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പൊ ഉത്കണ്ഠ, വ്യത എന്നിവയില്ലാത്തവനും, അതുപോലെ തന്നെ സ്വയം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ പ്രവൃത്തി ചെയ്യുന്നില്ല. അവരുടെ പ്രവൃത്തികളൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ്. അങ്ങനത്തെ ഭക്തനെ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്. ഭക്തിയുത സേവനത്തിന്റെ പ്രമാണങ്ങൾക്കെതിരെയായുള്ള ഏതൊരു പ്രവൃത്തിക്കും ഭക്തൻ ഒരുങ്ങുകയില്ല. ഒന്നിലും ആഗ്രഹമില്ലാത്തവനും ബാഹ്യമായും ശുദ്ധിയുള്ളവനും കൃത്യനിഷ്ഠയുള്ളവനും പക്ഷപാതമില്ലാത്തവനും മനക്ലേശമില്ലാത്തവനും എല്ലാ കർമ്മങ്ങളിലും കർത്തൃത്വഭാവം വെടിഞ്ഞവനുമായ ഭക്തൻ ഭഗവാന് പ്രിയപ്പെട്ടവനാകുന്നു. കൃത്യനിഷ്ഠ എന്ന് പറഞ്ഞപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഞാൻ 16 റൗണ്ട് ഞാൻ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്നു. അതിനുശേഷമാണ് എന്റെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാൻ തുടങ്ങുക എന്നുള്ള ഒരു ചിട്ട വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അത് റെഗുലറായിട്ട് ചെയ്യുകയാണെങ്കിൽ അത് തന്നെയാണ് കൃത്യനിഷ്ഠ അല്ലേ. അപ്പൊ അവർക്ക് ഓരോന്നിനും സമയം ഉണ്ടാവും. ഭഗവാൻ ഇത്ര സമയത്താണ് രാവിലെ പ്രസാദം വെക്കേണ്ടത്, അത് കറക്റ്റ് സമയത്ത് ചെയ്യുന്നു. ഉച്ചയ്ക്ക് ഭഗവാന് പ്രസാദം വെക്കേണ്ടത് ഈ സമയത്താണ്, വൈകുന്നേരം ഈ സമയത്താണ് വെക്കേണ്ടത്. അതെല്ലാം നമ്മൾ ആരതി ചെയ്യണം. ഇങ്ങനത്തെ ഒരു ചിട്ട നമ്മുടെ ലൈഫിൽ വരുമ്പോൾ അതെല്ലാം കറക്റ്റ് സമയത്തിനാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ അതാണ് കൃത്യനിഷ്ഠ എന്ന് പറയുന്നത്. അപ്പൊ പക്ഷപാതം ഉണ്ടാവില്ല, കാരണം എല്ലാവരും ഒരേമാതിരി കാണുന്നു. അതുകൊണ്ട് തന്നെ മനക്ലേശമില്ല. ഇപ്പൊ ഞാൻ എന്നെ പോലെ മറ്റൊരാളെ കാണുന്നു എന്നുണ്ടെങ്കിൽ, ഇപ്പൊ എനിക്ക് കിട്ടേണ്ടത് അവന് കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ വിചാരിക്കും ഓക്കെ ഇത് അവന് കിട്ടേണ്ടതാണ്, ഞാൻ അവന് കിട്ടുന്നതിൽ സന്തോഷിക്കുന്നു.
നമ്മൾക്ക് തോന്നും അല്ലെ? അപ്പൊ ആ ഒരു രീതിയിലാണ് എല്ലാത്തിലും അവർ കാണുക. അതുകൊണ്ട് അവർക്ക് മനക്ലേശം ഉണ്ടാവില്ല. എല്ലാ കർമ്മങ്ങളും കർത്തൃത്വ ഭാവം, അതുപോലെ തന്നെ എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നതും ചെയ്യിപ്പിക്കുന്നതും ഭഗവാനാണെന്ന് അറിയാം. അപ്പൊ ഞാനാണ് ചെയ്യണത് എന്നുള്ള ഒരു ഭാവം ഉണ്ടാവില്ല അവിടെ. ഞാൻ എന്നുള്ള ഭാവം ഇല്ലാതാവുന്നു എന്നുള്ളതാണ് മുഖ്യം. അങ്ങനത്തെ ആൾക്കാരെല്ലാം ഭഗവാന് പ്രിയപ്പെട്ടവരാണ്. യോന കൃഷ്യതി ന ദ്വേഷി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാൻ സമേ പ്രിയ. സന്തോഷിക്കുകയോ ദേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ്. ഇനി അവർക്ക് സന്തോഷമില്ല, നമ്മൾ പറഞ്ഞു അല്ലെ, എന്തുകൊണ്ടാണ് സന്തോഷമില്ലാത്തത്? അയ്യോ, ഞാൻ ഇതിനേക്കാളും വലിയ ഇതൊന്നും എനിക്ക് അർഹതയില്ല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഓക്കെ, ഇത് ഇങ്ങനെ നടന്നു, ഓക്കെ, അങ്ങനെ അല്ല നടന്നിരുന്നുണ്ടെങ്കിലും ഓക്കെ, ആ ലെവലാണ് ഉണ്ടാവുക. അതുകൊണ്ട് ദേഷ്യമില്ല, ദുഃഖമില്ല, അവിടെ ആഗ്രഹങ്ങളും ഇല്ല. എന്താ നമ്മൾക്ക് അറിയാം, ഭഗവാന്റെ ഒരു പ്ലാനാണ് നമ്മുടെ ലൈഫ് മുഴുവൻ. അപ്പൊ എന്ത് നമ്മൾ ആഗ്രഹിച്ചാലും ആഗ്രഹിച്ചില്ലെങ്കിലും നടക്കാനുള്ളതാണ് നടക്കുക എന്നുള്ള ആ ലെവലില് നമ്മൾക്ക് മനസ്സിനെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പൊ ഓവറായിട്ട് നമ്മൾ അതേമാതിരി ചെയ്താലാണ് ഇന്നമാതിരി നടക്കുക എന്നുള്ള മാതിരി ഓവർ പ്ലാൻസ് അവർക്ക് ഉണ്ടാവില്ല. അവര് ഭഗവാനോട് സമർപ്പിച്ച് എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് കൃത്യനിഷ്ഠയോടുകൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത് മാത്രം. അപ്പൊ 5 കൊല്ലത്തേക്ക് ഇന്ന ടാർഗറ്റ് വേണം, അത് കഴിഞ്ഞിട്ട് അടുത്ത 5 കൊല്ലത്തേക്ക് ഞാൻ ഇന്ന മാതിരിയാണ് ടാർഗറ്റ് ചെയ്യേണ്ടത്, അങ്ങനത്തെ ടാർഗറ്റ്സ് ഒന്നും ഇങ്ങനത്തെ ആൾക്കാർ വെക്കില്ല. അപ്പൊ ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനാണ്. അതുപോലെ അവിടെ ശുഭവും അശുഭവും ഇല്ല അല്ലെ, എന്ത് നടന്നാലും ഭഗവാന്റെ പ്ലാൻ ആണെന്നുണ്ടെങ്കിൽ എല്ലാം ശുഭമാണ്. ചീത്ത കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ എന്തിനാണ്, ഒരു കർമ്മഫലം നമ്മളിൽ നിന്ന് ഒഴിയുന്നു എന്നുള്ള ലെവലിലാണ്. അത് ഏറ്റവും ശുഭമാണ് അല്ലെ. അപ്പൊ ആ രീതിയിലാണ് അവർ കാണുക. അങ്ങനത്തെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയനാണ്. ഒരു വിശുദ്ധ ഭക്തന് ഭൗതിക ലാഭനഷ്ടങ്ങളിൽ സന്തോഷമോ സന്താപമോ തോന്നാറില്ല. സന്തോഷം, ദുഃഖം, ആഗ്രഹങ്ങൾ എന്നിവയ്ക്ക് അതീതനായ ഭക്തൻ ഭഗവാന് പ്രിയപ്പെട്ടവനാകുന്നു. സമശത്രൗച മിത്രേ ച തഥാ മാനാപമാനയോഹോ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമസംഗ വിവർജിതഃ തുല്യ നിന്ദാസ്തുതിർ മൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേതാസ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരക. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ്, ദുഷ്കൃതി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇനി എന്താണ്? ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവന. ഇപ്പൊ ചിലവർ നമ്മളെ ശത്രുക്കളായി കാണും, നമ്മളല്ല ശത്രുക്കൾ. അതാണ് വ്യത്യാസം ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഇവിടെ എന്തുകൊണ്ടാണ് ഇപ്പോ എല്ലാവരും സമഭാവനയാണ് ഇവിടെ കാണുകയാണെന്ന് പറഞ്ഞാൽ ഇവിടെ ശത്രുക്കൾ വരണേ? കറക്റ്റ് ആണ് ക്വസ്റ്റ്യൻ അല്ലേ? അങ്ങനെ ശത്രുക്കൾ വരുമോ? ഇല്ല. പക്ഷെ ഇവിടെ എന്താ പറയുക, നമ്മളെ ശത്രുക്കളായിട്ട് കാണുന്നവര്, നമ്മൾക്കാണ് സമഭാവനയുള്ളത് അല്ലെ. പക്ഷെ ഓപ്പോസിറ്റുള്ള ഒരാൾക്ക് വന്നിട്ട് നമ്മളെ സംഭാവനയോടെ കാണണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവരുടെ ചിന്താഗതി വേറെ ആയിരിക്കാം, അവര് ഭൗതിക കാര്യങ്ങൾ മുഴുകിയ ആൾക്കാരായിരിക്കാം, അവരൊരു ഭക്തനെ ആവണമെന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ എന്തുണ്ടാവും, അവർ ശത്രുക്കൾ. അപ്പൊ അങ്ങനത്തെ ആൾക്കാരോടും നമ്മൾക്ക് വിദ്വേഷം തോന്നില്ല. ഓക്കെ, വിവരമില്ലാണ്ട് അവരെന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ ചെയ്യുക, അത്രയേ ഉള്ളൂ. സമശത്രുച്ച മിത്രേച്ച. ഇനിയിപ്പോ സുഹൃത്തുക്കളായിട്ട് നമ്മളെ കാണുന്നവരെയോ, അവരെയും അതേപോലെ തന്നെയാണ്. സന്തോഷം, രണ്ടുപേരും ഒരേപോലെ കാണാൻ സാധിക്കുന്നു. അതുപോലെ മാനങ്ങളും അപമാനങ്ങളും. ഇപ്പോ ഒരാൾ വന്നിട്ട് നമ്മളെ ചീത്ത വിളിക്കുകയാണ്, നമ്മൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പൊ വന്ന് ചീത്ത വിളിക്കുമ്പോ അപ്പൊ നമ്മുടെ മെന്റാലിറ്റി എങ്ങനെയാണ് ഉണ്ടാവേണ്ടത്? നമ്മൾ അതിന് അപ്പൊ തന്നെ പറയും, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് നിങ്ങൾ എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് റിയാക്ഷൻ ഉണ്ടാവുക. എന്ത് ധൈര്യമാണ് നിങ്ങൾക്ക് എന്നെ അങ്ങനെ ചെയ്യാം, അങ്ങനെ പറയാം എന്നുള്ള മാതിരിയല്ലേ നമ്മുടെ റിയാക്ഷൻ ആദ്യം തന്നെ വരിക. പക്ഷെ ഇവരെങ്ങനെയാണ്, ഒരു ശുദ്ധഭക്തനാണെങ്കിൽ എങ്ങനെയാണ് ചിന്തിക്കുന്നത്? ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഞാൻ ഇതിനു മുമ്പ് എപ്പോഴോ വരുത്തിയിട്ടുണ്ട്, ഈ ജന്മത്തിലായിരിക്കണമെന്നില്ല, കഴിഞ്ഞ ജന്മത്തിലോ അതിന് മുമ്പത്തെ ജന്മത്തിലോ ഈ ഒരു സിറ്റുവേഷൻ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിന്റെ തിരിച്ച് എനിക്ക് ഭഗവാൻ തരികയാണ് ഇതിപ്പോ എന്നുള്ള ലെവലിൽ അതിനെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ അവര് മൈൻഡ് ചെയ്യാണ്ട് പോകും, എന്തോ വിളിച്ചു പറയട്ടെ, ലെറ്റ് ഇറ്റ് ബി എന്നുള്ള പോലെ. ശീതോഷ്ണ സുഖ ദുഃഖേഷു, ഇത് ഒരുപാട് തവണ പറഞ്ഞു അല്ലെ. ഏത് എന്താണ്, ചൂടായാലും തണുപ്പായാലും ഒരുപോലെ കാണുന്നു, സുഖ ദുഃഖങ്ങളെ ഒരു പോലെ കാണുന്നു. അതുപോലെ തന്നെ നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ അവർ സന്തോഷിക്കും. കാരണം എന്താണ്, ഭഗവാനുമായിട്ടാണ് കണക്ഷൻ. അവർ ഭഗവാന്റെ ലീലകളെ കുറിച്ച് ആലോചിക്കുന്നു, ഭഗവാന്റെ ഭഗവത്ഗീത പുസ്തകം വായിക്കുന്നു, അല്ലെങ്കിൽ ഭാഗവതം ശ്രവണം ചെയ്യുന്നു, ഏതെങ്കിലും വീഡിയോസ് ഇരുന്ന് കേൾക്കുന്നു, അല്ലെ യൂട്യൂബ് വീഡിയോസ് ഒക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവര് ചുറ്റും നമ്മുടെ വീട്ടുകാരും ഇല്ല എന്നുള്ള ആ ബോധം അവർക്ക് ഉണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാവരും ഉണ്ടെങ്കിലും അവർ ഓക്കെയാണ്, ഓക്കെ, സന്തോഷം. അല്ല ഇല്ലേ, നമ്മൾക്കും എന്നാലും സന്തോഷം. ഞാൻ വേറൊരു രീതിയിൽ ഭക്തി സേവനത്തിന് വേണ്ടി അത് ഉപയോഗിക്കുന്നു എന്നുള്ള ലെവൽ അവരെ കാണും. തുല്യ നിന്ദാസ്തുതിർ മൗനി. അതാണ് ഒരാള് നിങ്ങൾ അത്ര നന്നായിട്ടാണ് കേട്ടോ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്, മാതാജി നിങ്ങളെ മാതിരി വേറെ ഒരാളുണ്ടാവില്ല എന്ന് ഒരാൾ വന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ഓവറായിട്ട് ഹൈപ്പ് ആവുക, ഞാൻ വലിയൊരാളാണെന്നുള്ള ഭാവം അത് അവർക്ക് ഉണ്ടാവില്ല. കാരണം അവർക്കറിയാം, ഇപ്പൊ അവര് ഏതെങ്കിലും നല്ല കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യിപ്പിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. നമ്മുടെ കയ്യിലൊന്നുമില്ല, ഭഗവാന്റെ അനുഗ്രഹമുണ്ട്, ഭഗവാനെ നന്ദി എന്ന് പറയുക, അത്രയേ ഉള്ളൂ.
അതല്ല ഒരാൾ ചീത്ത പറയുകയാണെന്നുണ്ടെങ്കിലോ, ഇപ്പൊ എന്തുകൊണ്ട് തെറ്റുപറ്റിപ്പോയി ഭഗവാനെ, ഇനി ഇങ്ങനത്തെ ഒരു സന്ദർഭം എന്റെ ലൈഫിൽ ഉണ്ടാക്കരുത്, ഞാൻ ആ തെറ്റില്ലാതെ മറ്റുള്ളവർ ചീത്ത പറയാത്ത രീതിയിൽ എനിക്ക് പ്രവർത്തിക്കാനുള്ള ഒരു അനുഗ്രഹം തരണേ എന്നുള്ളതായിരിക്കും അപ്പൊ അവരുടെ പ്രവർത്തനം. അപ്പൊ എല്ലാത്തിനും ഒരേ തരത്തിൽ കാണാനായിട്ട് അവർക്ക് സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധത്തിൽ കൈക്കൊണ്ട് അസത്സംഗത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും. അപ്പൊ അവരെന്ന് പറയുന്നത് ഏത് സംഘത്തിൽ, ഇവരെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശരിക്കും അവര് ഒരു ചീത്ത കൂട്ടുകെട്ടിൽ നിന്ന് ഒഴിയാൻ നോക്കും, അത് ഉറപ്പാണ്. കാരണം അങ്ങനത്തെ ചീത്ത കൂട്ടുകെട്ടിലേക്ക് അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ അങ്ങനത്തെ ഒരു കൂട്ടുകെട്ടിന്റെ ഉള്ളിൽ അവർ ഇരിക്കേണ്ടി വന്നു കഴിഞ്ഞാലും അതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത മാതിരിയാണ് അവരുണ്ടാവുക. അവരെന്തോ ചെയ്തിട്ട് പോകണം, ഞാൻ എന്റെ കാര്യങ്ങൾ ചെയ്തിട്ട് പോകണം എന്നുള്ള ലെവലില് അതിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ട് ഇരിക്കാനായിട്ട് അവർക്ക് സാധിക്കും. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. നമ്മളുടെ ജീവിതത്തില്, നമ്മളുടെ ഈ സൊസൈറ്റിയില്, എസ്പെഷ്യലി നമ്മുടെ ഈ സമൂഹത്തില് പറഞ്ഞു ഒരു കുടിക്കാത്ത വലിക്കാത്ത ഒരാളുടെ കൂടെ ഒക്കെ നമ്മൾ, ഒരു കുടിക്കുന്ന ആളുടെ കൂടെ ഞാൻ പോവുകയില്ല, വലിക്കാത്ത ഒരാളുടെ കൂടെ ഞാൻ നടക്കുകയില്ല എന്നൊക്കെ പറഞ്ഞാൽ ഒരു ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് അത് അസംഭാവ്യമാണ്. എസ്പെഷ്യലി നമ്മുടെ ഇന്നത്തെ കോർപ്പറേറ്റ് സർക്കിളിലൊക്കെ. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്, ഏത് സർക്കിളിൽ ഇരുന്ന് കഴിഞ്ഞാലും എന്റെ ആ ലിമിറ്റ് ഞാൻ കീപ്പ് ചെയ്യണം. അവരെന്ത് വേണമെങ്കിൽ ചെയ്തോട്ടെ, അത് അവരുടെ കാര്യങ്ങൾ, എന്റെ കാര്യം എന്ന് പറയുന്നത് ഞാൻ വേറെ എന്നുള്ള രീതിയിൽ ആ ഡിറ്റാച്ച്മെന്റ് കൊണ്ടുവരാനായിട്ട് ഇങ്ങനത്തെ ശുദ്ധഭക്തന്മാർക്ക് സാധിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവർ സദാ സംതൃപ്തരാണ്. ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തി സേവനത്തിനായി ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ, അതായത് എല്ലാ ബന്ധങ്ങളും ഭഗവാൻ തന്നതാണ്, അതുകൊണ്ട് ഞാൻ നിറവേറ്റുന്നു എന്നുള്ള രീതിയിൽ കാണുകയാണ്. അല്ലാണ്ട് ഓവറായിട്ട് പറയും, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ ഭാര്യയുടെ സാന്നിധ്യത്തിലാണ് എനിക്ക് ഇരിക്കാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ലെവലിൽ അവരുണ്ടാവില്ല. അവരെ കൂടി ഇരിക്കുമ്പോൾ അവർ സംതൃപ്തരായിരിക്കും, കറക്റ്റാണ്. അവരില്ലെങ്കിലും അവർ ഓക്കെയാണ്. അപ്പൊ ഈ ഒരു ഫേസ് ഓഫ് ലൈഫ് എന്നുള്ള ലെവലിൽ അവർക്ക് അതിനെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ വേണ്ടടുത്ത ഡിറ്റാച്ച്മെന്റ്, വേണ്ടടുത്ത അറ്റാച്ച്മെന്റ് എന്നുള്ള ആ ഒരു എന്താ പറയുക, സെഗ്രിഗേഷൻ അവർക്ക് ഉണ്ടാവും. അങ്ങനത്തെ ആൾക്കാരെ എനിക്കിഷ്ടമാണ് എന്ന് പറയാണ്. ശത്രു, മിത്രം, മാനം, അപമാനം, തണുപ്പ്, ചൂട്, സുഖം, ദുഃഖം എന്നിവയിൽ സമഭാവനയുള്ളവനാണ് ഭക്തൻ. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നത് തന്നെ വിശിഷ്ട ഗുണങ്ങൾ വളർത്താൻ സ്വാഭാവികമായും സഹായിക്കും. ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ചവനും ഭക്തിമാനുമായ മനുഷ്യൻ ഭഗവാനെ പ്രിയപ്പെട്ടവനാകുന്നു. ഇനി ലാസ്റ്റ് ശ്ലോകമാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം എഴുതിയിട്ടില്ല അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ 20ാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? പരമപുരുഷനെ പ്രാപിക്കുന്നതിനും ആത്മസാക്ഷാത്കാരത്തിനുമുള്ള ഒരേ ഒരു മാർഗമാണ് ഭക്തിയുത സേവനം. അപ്പൊ എന്താ പറയുന്നത്? ഒരു ഭക്തിയുത സേവനം എന്ന് പറയുന്നത് എന്താണ്? ആത്മസാക്ഷാത്കാരത്തിന്, പരമപുരുഷനെ പ്രാപിക്കാനും ആത്മസാക്ഷാത്കാരത്തിനുമുള്ള ഒരേ ഒരു മാർഗമാണ്. ധർമ്മത്തോടു കൂടിയ ഭഗവാന്റെ ഉപദേശം സ്വീകരിച്ച് ഭഗവാനെ ആശ്രയമായി കരുതി പൂർണ്ണ വിശ്വാസത്തോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഭക്തൻ ഭഗവാന് അത്യന്തം പ്രിയപ്പെട്ടവനാകുന്നു. അപ്പൊ എങ്ങനത്തെ ആളാണ് ഭഗവാൻ ഏറ്റവും പ്രിയം എന്ന് പറയുന്നത്? ധർമ്മത്തോടു കൂടിയ ഭഗവാന്റെ ഉപദേശം സ്വീകരിച്ച്, ഭഗവാന്റെ ഉപദേശം സ്വീകരിക്കണം. പിന്നെന്ത് ചെയ്യണം? ഭഗവാനെ പരമാശ്രയമായി കരുതണം. പൂർണ്ണ വിശ്വാസത്തോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. അപ്പൊ എന്തായാലും എന്താ പറയുന്നത്, പൂർണ്ണമായിട്ടും നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ, നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അതിന്റെ റിസൾട്ട് തരുന്നത് ഭഗവാനാണ്. ഏത് പ്രവൃത്തികളും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ഭഗവാനാണ്. ആ ഒരു മനോഭാവം നമ്മൾക്ക് തരുന്നത് ഭഗവാനാണ്. അപ്പൊ ഈവൻ തെറ്റുള്ള ഒരു മനോഭാവം നമ്മുടെ ഉള്ളിൽ വന്നാൽ പോലും അത് സാക്ഷാത്കരിക്കണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ സഹായം ഇല്ലാണ്ട് പറ്റില്ല എന്ന് മനസ്സിലാക്കണം. അപ്പോ അതിൽ നിന്ന് നമ്മളെ, പക്ഷെ എന്താണ് പറയണെന്നുണ്ടെങ്കിൽ, ഒരു തവണ നമ്മൾ സാധനാഭക്തി തുടങ്ങിക്കഴിഞ്ഞാല്, ഒരു ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാല് എപ്പോഴും ഭഗവാന്റെ കൈക്കുള്ളിലാണ് നമ്മളെന്നാണ്. നമ്മൾ പിന്നെ അത് മറന്നു പോവാണ്. ഇപ്പൊ നിങ്ങൾ ഇവിടെ ചിലരെങ്കിലും ഇപ്പൊ ആദ്യത്തെ ലെവൽ കഴിഞ്ഞു, ലെവൽ 1 നമ്മൾ പഠിച്ചു, ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞിട്ട് ലെവൽ 2 വരാത്ത ആൾക്കാരുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ ഒരു സാഹചര്യം അവർക്ക് ഉണ്ടാക്കും എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഇതിലേക്ക് അവർ വീണ്ടും വരുത്താനായിട്ട്. ഒരു തവണ ഭഗവാന്റെ നേരെ നമ്മൾ നോക്കി, ഭഗവാന്റെ നേരെ ഒരു കാലെടുത്ത് വെച്ച് കഴിഞ്ഞാല് ഭഗവാൻ പിടിവിടില്ല. നമ്മൾക്ക് തോന്നാം അതൊക്കെ ഞാൻ വിട്ടു കഴിഞ്ഞു എന്ന്. പക്ഷെ ലൈഫിൽ ഒരു ഫ്യൂച്ചറിൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഭഗവാൻ ഏതെങ്കിലും സാഹചര്യം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഭഗവാന്റെ അടുത്തേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരും, ഏതെങ്കിലും തരത്തില്. അത് ഉറപ്പാണ് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താണ് വേണ്ടത്? ഭഗവാന്റെ ഉപദേശം സ്വീകരിക്കണം. ഭഗവാനെ പരമാശ്രയമായിട്ട്, വേറെ ആരും ഇല്ല. കാരണം നമ്മൾക്ക് അറിയാം നമ്മൾ ആത്മാവാണ്, ഈ ആത്മാവ് വിട്ടുപോകേണ്ടതാണ്. നമ്മളുടെ കൂടെ എപ്പോഴും ഉണ്ടാകുന്നത് ഭഗവാൻ മാത്രമാണ്. നമ്മൾക്ക് ഈ ജന്മത്തിലുള്ള റിലേഷൻസ് ഒക്കെ എത്രയോ പ്രിയപ്പെട്ടതാണെങ്കിലും അതെല്ലാം ഈ ശരീരബന്ധങ്ങളാണ്. ഈ ശരീരം പോകുന്നതോടുകൂടി ആ ബന്ധം കഴിഞ്ഞു എന്ന് മനസ്സിലാക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ എന്ത് വരാൻ, ഭഗവാന്റെ കൂടെ അടുത്ത ശരീരത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ. ആ അടുത്ത ശരീരം വരുമ്പോൾ ആ ശരീരത്തിനോടാണ് നമ്മൾക്ക് ബന്ധം. അപ്പൊ പൂർവ്വജന്മമായിട്ട് ഒരു ബന്ധവും ഇല്ല. മനസ്സിലാവുണ്ടോ? അപ്പൊ നമ്മളുടെ കാര്യം തന്നെ നമ്മൾ ആലോചിച്ച് നോക്കൂ. നമ്മൾക്കൊരു വേറെ ശരീരം കിട്ടുമ്പോൾ ഈ ശരീരത്തെ കുറിച്ച് നമ്മൾ മറന്നു കഴിഞ്ഞു. നമ്മളെ
നമ്മൾ പോലും മറക്കുന്ന ഒരു ശരീരത്തിനോടാണ് നമ്മൾ അത്രയും പ്രഷ്യസ് ആയിട്ട് നമ്മൾ പച്ചക്കറി ആലോചിക്കുമ്പോൾ നമ്മൾക്ക് ചിരി വരും അല്ലെ, ശരിക്കും പറഞ്ഞാല്. പക്ഷെ നമ്മള് ഈ 3 പ്രകൃതി ഗുണങ്ങളുടെ ഉടലായതുകൊണ്ട് അത് ഒരിക്കലും നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. നമ്മൾ എത്ര ഭഗവത്ഗീത പഠിച്ചാലും ഭാഗവതം പഠിച്ചു കഴിഞ്ഞാലും ഞാൻ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം വരെ എന്താണ്, നമ്മുടെ ഈ ശരീരത്തിനെയാണ് ഓർമ്മ വരിക. അപ്പൊ അതിൽ നിന്ന് മേലെ പോകണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം വേണം. അതിനുവേണ്ടി എന്ത് ചെയ്യണം? ഭഗവാനെ പരമാശ്രയമായി കരുതി പൂർണ്ണ വിശ്വാസത്തോടെ സാധന ഭക്തി ചെയ്യണം. നമ്മൾ ABCD പറഞ്ഞു അല്ലെ, ചെയ്യണം. അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഒരുപാട് പ്രിയനാണ് എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി.